topik ya. Bengalur lula, Mumbai lula ipan naga. Ihramude kuli tiner. Aninga ulle civil dress change agit. Ihramude udukalum belt alengil arnuru mel payakkalundo. Tala wapan kalagi normal chappal ayite. Pendinga anggal sahada dress, outte pertama meh dress, adeh polde dress, adeh maya ulo. Ini ihramul preveshikade, kuli ayede, niskar ayede, ini ihramul preveshikade. Korial marg nirbanda mayed, suruk ponnga, nande mehle, farlaya, umbra, na niruhikade manas silu nangal nakni ki biari bahasir biarcengit. Janna mud ponnga. Repeat atre jundeng kita wajib nirbanda kayi buat aja itu. Nann umrah aku biar cedih, insya Allah Allah wajib itu niruhikan biar cengi itu. Arabil culuengil, nawaitul umrata wa ahramtu biha lillahi ta'ala. Aduh tindu, nawaitul umrata wa ahramtu biha lillahi ta'ala. Atre jundeng kita, ina salatu salam talbiyatul londo, just atre jundeng kita. Ihramulu pravesha ya pola udah. Pinde flight lu boleh deh, awalnya yaitu itu nurulle. Ah, samai yaitu naga, telu chiller jagrata kait. Cembendum pedikonu telu, chiller jagrata. Sadarana palakaporan joni itu malah mukudan mudiat kagurial, okumanyan poy inda jono tu. Adu benda, thale chorra arjela, padu benda, ugur kadikra, oku na barumbu awalnya misai encolumbu, ah, dalal buttingit. Ada orang undur dalam, kau yang lain habit aja. Ada ayah enggih le fine bishaya band. Ada lalak kayu bula. Ugur katteri koron tidak. Ii palle le kadikrar kau yang mudi angan balikrar. Ada lalu wujud enggih itu. Pinda, langga jagarta korona itu flight le. Enengilum food aisle pinda farfium tissue dandar. Normal tissue belte katlas. Adi use aka. Ondo perfume nalle sentra gama-gama parimala bande kammara bande dandar. Ado wadzit kayu warasra. Adu benda. Adi edukka bagel bekka. Ihram tinul pinne useka. Nak benda adre toto diiran dila. Adre toda. Ador cover lu bande. Apa flightil jagrata kono aida tu. Pinne talak tunida te udang powatungulalar. Apa aisyam ayat benda. Ado wiyu baking it. Open indeng it. Itterundu jagrata baking it. Pinne insya Allah. Nangga yattra, yaudah yattra, nangga jidde yattra, ailpin nangga sida ponde, nanggal roomu bilce pondar, roomu bilce poyengile, grupa ayitum, singala ayitum, makkatge, umra purti ako ponda, awda nangga jagrta ako naide, yattre patan nangga akit tinengilum, nangga nanggal travel seranga badji tandar, mara tandar. Pinda nanggal le building gede, funduk hotel le, car dikir, semua nanggal le kaili buat cerlun, kunci gede bagel le, semua becerlun. Becite nanggal room gede key, nangga pom buat cembo dira, key le counter le kurutu bono. Angan nangga setta kono, cerupu go, nanggal le kal cerupu daikor chill le, nangga mondar le ready aikira, adi buat cerlun gaya itu. Ceriye katteri, list lundo, adi nangga buat cerlun gaya itu. Chiller le real. Adangnya perlu cendeng itu, insya Allah, boleh itu makkat dengan yang yattra, makkat yang yatti engkau le, grup la itu ko ponde, wati gumpu, alen single jen dalam mau nalo ponde da itu ko, egde esom tuhnu te nahl 94 bayi lu tu makkat, yedu bayi lu mulga pawa, nalle de sunnat 24 number lu le, Babu Salam, adil kada konon tu niya mandu, sunnat. Rasulullah sallallahu alaihi wasallam matanga suruku kadanadu babu salam adil kadanadu aduk try aka ini adu bandayidi avada kamagari endengil swara nadakkirundi endengil vera vayil pondeki virodha illa first try aka thanga nokkanam avade babu salam baltakal vechi ulga thanga ponda cherupu mathra chilalidda aa cherupude anya beikidama kunjigittu kona pondamma antu masala adara uttara. Nangga makkatul naranu untuk pergi timer allah, nanggal cerupu dadi le, galiji killa, podi dulu podi mandu pergiya matrikade, najis mlece maid, marine maid endui killa, udah ulle, udipan nangga mandu cerupu, adi no kengile galiji le ikut, najis le ikut,
അങ്ങനെ മക്ക മദീനത്തിലേക്കില്ല. രണ്ട് ചെറുപ്പ് തട്ടിട്ട് ചീലകിട്ട് കുഞ്ചു കിട്ടെങ്കിലും കൊണ്ടുപോയെങ്കിലും അവിടെ നജസ് കയ്യിലുണ്ടോണ്ട് ബണ്ടില്ല. എന്നാ കുഞ്ചിരിട്ടിട്ട് കൊണ്ടുപോകണ്ടെങ്കിൽ വിരോധമില്ല. പിന്നെ ചൊമ്മ ബഹുമാനം ഉണ്ടെങ്കിൽ അത് ആവില്ലാണ്ടിക്കിട് വെച്ചു പോകണ്ടേക്ക് വിരോധമില്ല. രണ്ടാമത് പറവ് ചെറുപ്പ് കിട്ടില്ലാണ്ട് പിന്നൊരു മസാല ഉണ്ട് അവിടെ, അത് സൈഡിലേക്കട്ട് അല്ല. പിന്നൊരു കൊറിയാൽ ഇങ്ങനെ ആക്കണം, പോകുമ്പോൾ ചെറുപ്പ് പുട്ട് പോണ്ടേ, പറമ്പ് ഉള്ളത് കോത്തോൻ വണ്ടേ, നാൻ തണ്ടത് കാറാ കൊണ്ടുപോയി ലാസ്റ്റ് സമാധി ചെറുപ്പെടുത്തോൻ വണ്ടേണ്ട്, അത് സമാവില്ല. അതേ കാരണം നല്ലത് നങ്ങമേ ജാഗ്രത ആക്കി കൊണ്ടുപോകണ്ടേ നല്ലത്. ഫസ്റ്റ് ഉൾക നൂളുമ്പോൾ ഞങ്ങൾ പള്ളിയിലെ ഉൾക നൂൾട ബാബു സലാമെന്ന് നൂൾട ജിക്രി ചെന്നിട്ട് നൂൾട ഉൾക പോയ ബർത്തുക അള്ളാഹുമ്മ അന്ത സലാമു ഒമിങ്ക സലാമു ഒയിലേക്ക് എർജുസലാം ആ ദിക്കറളി ചെന്ന് ഉൾക പോയോണ്ടിരിക്കുമ്പോൾ കഅബാലയെ കാണ്ടു നങ്ങൾ. ആ കഅബാലയെ കാണുമ്പോൾ അഞ്ഞമേ സൈഡിൽ നങ്ങൾ നിൽക്കണം, നിന്നിട്ട് ഞങ്ങളുടെ മനസ്സിൽ എന്തുകൊണ്ട് ദൂർക്കണം വിചരിച്ചറ എല്ലാം അവിടെ ദൂർക്കണം. കഅബാലയെ കണ്ട ബർത്ത് ആ കാണുമ്പോൾ ഇനി പോണ്ട പെണ്ണാൽമാർ ഉപദ്രാവുടെ സൈഡിലല്ല തെല്ലപ്പറ ഉപദ്രാവാത്ത പോലെ നിന്നിട്ട് കഅബ നോക്കണം ദൂർക്കണം. റസൂലുള്ളാഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊന്നൊരു ഒരു പെണ്ണുടെ ഒരു ആണുടെ കണ്ണുക കഅബാലയം സുറൂഖ് കണ്ടുണ്ടിക്കുമ്പോൾ ആ സമയ അല്ലാഹുടെ മുട്ട എന്തിനെ കേക്കിടാറാ അജാബല്ലാ അല്ലാഹു ഉത്തരം ചെയ്യിട് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊന്നൊരു ഇൻഷാ അല്ലാ ദുവർക്കട അവിടെ കൊണ്ട് ഏത് ഭാഷനും ദുവർക്കാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അറബിൽ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ് അറബിൽ, ബാക്കിയെല്ലാം ഞങ്ങളുടെ ഭാഷയിൽ ചെന്നു ക്ലാസ് റബ്ബനാത്തിന അത് അറബിൽ ചെന്ന് വിഷയം ഫിനിഷ് ആവിടും. ദുവ പൂർത്തിയാക്കാം ഞങ്ങളുടെ സ്വന്തത്തേക്ക് ഞങ്ങളുടെ ആൾമാരുടെ ചൊന്നതല്ല ദുവർക്കോർ ദുവർക്ക് ചൊന്നു അതെല്ലാം ദുവർക്കാം. മുസ്ലിം സമുദായത്തേക്ക് ഇന്ത്യൻ മുസ്ലിമീങ്ങക്ക് ലോക മുസ്ലിമീങ്ങ എല്ലാം ഞങ്ങൾ ദുവർക്കാം. അങ്ങനെ ദുവർന്നിട്ട് ഞങ്ങൾ ഉൾക പോണ്ട കഅബാലയത്തോടേക്ക് ഞങ്ങൾ എത്ര അവിടെ എത്തുമ്പോൾ എത്തുമ്പോൾ ജാഗ്രത ആക്കണായത് വിയർച്ച പോലെ കഅബത്തെ മുട്ട പോണുക ആവില്ല. ഞങ്ങൾ എന്തരാക്കണം എന്നെങ്കിൽ കഅബത്ത് പോകുമ്പോഴത്തേക്കോ ഞങ്ങളുടെ ടീം ഇക്കട ഒട്ടി അങ്ങളെ ഒട്ടി പിടിച്ച് പോണോ ഞങ്ങ ബാബു സലാമുലേ കടന്നു വന്നെങ്കിൽ കഅബാലയത്തെ എടുത്ത മോത്തു ഹജറുള്ള സ്വത് മൂല കിട്ടും. ഉൽക വന്നിട്ട് അങ്ങ് എന്തിനാക്കണു അവിടേക്ക് പോകണു തവാഫ് തുടങ്ങണു. ഒരാളും അങ്ങനെ പോണുക ആവില്ല, ക്രോസിങ് കഷ്ടപ്പെടും. റൗണ്ടായിട്ട് പറഞ്ഞു റൗണ്ടായിട്ട് പണ്ടെങ്ങനെ ഉൽക നൂണ്ടു നൂണ്ടു പോകണം. നൂളുടെ എങ്ങനെ ചെന്നെങ്കിൽ നൂളുടെ ശൈലി റൗണ്ടായോടെ അലമാരി കിടർ ഞങ്ങൾ ഉൽക വന്ന പുറത്തേക്ക് ഒന്നാമത്തെ ഇനി എന്താക്കണു ഞങ്ങൾ ഇങ്ങനെ തിരിയണം. തിരിഞ്ഞിട്ട് മെല്ലെ ഒരു സ്റ്റെപ്പിൽ പറ പറഞ്ഞു മുന്നിൽ പോകണു, ഒരു സ്റ്റെപ്പിൽ പറ പറഞ്ഞു മുന്നിൽ പോകണു. അങ്ങനെ കഅബത്തെ മുട്ട വന്ന് എത്ര റൗണ്ടാവുമ്പോൾ പഷ്ടികയെ നൂള് പോയെങ്കിൽ അങ്ങനെ കയ്യെല്ലാം ഞങ്ങളുടെ മുഖത്തടി പൊള്ളു അതാക്കോത്തീര പ്രാക്ടിക്കൽ നേരെ പോത്തീറ ഒരു റൗണ്ട് എക്സ്ട്രാ ഞങ്ങൾ ഫ്രീ വിടണം സൈഡിൽ പോത്തീറ ഉൾക്ക് ജമ്പിങ് ആയിട്ടായിട്ട് പോകണം. ആ പോകുമ്പോൾ ഒരാൾ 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 ആ പോകുമ്പോൾ ഒട്ടിക്ക് പോകുമ്പോൾ കൈ പിടിച്ചോണ്ടിങ്ങനെ ഇല്ലെങ്കിൽ ഇയാൾ തപ്പിട്ട് നാണ് ഇയാൾ തേടണം അവിടും നാ തപ്പിട്ട് നാണ്ട് ഇയാൾ തേടണം അവിടും ഒട്ടി ഉൾ കൈ പിടിച്ചിട്ടേ പോകണത്രേ ഒട്ടൊട്ടിയെ പോകണം അവിടെ റൗണ്ട് അടിച്ചാൽ പോകണം റുബിലിക്കര പോകണം. ആടെ റൗണ്ടിൽ വന്നിട്ട് മുട്ടെത്തിര് അവിടെ കൊറോണ കാരണത്താൽ മുട്ട പോകണ ഇപ്പോൾ അവകാശമില്ല ഫുള്ള് ബന്ദാക്കി നാലക്കല് നിങ്ങൾ പോകുമ്പോൾ ചിലപ്പോൾ ഓപ്പൺ ആവട എന്താ ഓപ്പൺ ആക്കിയിട്ട് ദൂർക്കുക. മൂന്ന് സുന്നത്ത് അവിടെ ഉണ്ട്. ഒന്ന് ഹജറുള്ള സൂര്യ മുട്ട നിണ്ടിട്ട് മുഖ വെച്ചിട്ട് മുത്തിട്ട് തലയെടുക്കടെ തവാഫ് നീയത്താക്കിയിട്ട് റൗണ്ട് അടിക്കരു മുഖം വെക്കൊണ്ട് കായില്ല റഷിൽ തൊട്ടിട്ടെങ്കിലും മുത്തിട്ട് കൈ മുത്തുരേ ജണ്ട് അതുമായില്ല അതിന് മുട്ട പോണുകയാവില്ല കൈ മാത്രം തൊട്ട പോലെ ആക്കട്ടെ കൈയുടെ മുത്തുരേ മൂന്നിലും ലാസ്റ്റിൽ എങ്ങനെ ആക്കണം കാവിടും ജണ്ട് ആക്കും അവിടെ നോക്കാം കഷ്ടമുണ്ട് പക്ഷെ കഷ്ടമുണ്ട് ഒന്ന് സുറുക്കി ബീരിക്കാണ്ടിക്കുത്ര ഒരു ട്രൈ ഉണ്ടിക്കണം അവിടെ നോക്കാം ഇൻഷാ അല്ലാ. അങ്ങനെ അതിന് മുട്ട പോണുക ആവില്ല ഓപ്പൺ എന്നിങ് അൽഹംദുലില്ല ഞങ്ങൾ ആ തവാഫ് ആക്കണ ശൈലി റൗണ്ട് അടിച്ച് വന്ന വന്നിട്ട് എത്രയൊക്കെ കണ്ട മുന്നോറ് ഞങ്ങൾ ഗുന്താവണുകൂ ആ റഷിൽ ഹജറുള്ള സ്വതി എഞ്ഞണ്ട് ഗുന്താവില്ലേ അതിക്ക് രണ്ട് മാർഗമുണ്ട് അത് സ്വീകരിച്ച് ഹജറുള്ള സ്വത് കാണണമെന്നില്ല ബിയർച്ചങ്ങ. ഒന്നോ കഅബാലയത്തെ നാലും
ബാക്കി മൂന്ന് മുറികൾ പോലീസ് പത്തിട്ടില്ല. അപ്പൊ പോലീസ് ഉള്ള മൂല ഹജറുൽ അസ്വദ് ഉള്ള മൂലാണ് ബിയർച്ചെങ്കിൽ ലെഫ്റ്റ് റൈറ്റ് ഇടീ പള്ളിയിൽ ചൊമ്മ ബൾബുണ്ട്, ഗ്രീൻ കളറ് ബൾബ് ഒന്നേ ഉള്ള അഞ്ഞ ഗ്രീൻ കളർ ഇഞ്ഞ പോലീസ് അഞ്ഞ കബാലയത്തെ മൂലൽ ഹജറുൽ അസ്വദ് ഉണ്ട് ഉപയോഗിച്ചെങ്കിൽ ഒന്ന കാണാ കണ്ടില്ല ഉണ്ട് ഉപയോഗിക്ക ജണ്ട് തെറു. ഒന്ന് പോലീസ് അവിടെ നിന്ന് ടിക്കറ്റ് പോലീസ് ഒരു സ്വരംതിരെ ഹജറുൽ അസ്വദ് മുത്തണു തലയിട്ടങ്ങലെ തല ബലിച്ചെടുക്കുന്ന സ്വരമേ അവണുകളിലെ ബലിച്ചെടുക്ക സ്വറ. അപ്പൊ പോലീസും പച്ച നോക്കിയിട്ട് നിങ്ങ കല്ല് ബിയരിക്ക മുട്ട പോണോണ്ടില്ല. ആ നിങ്ങ നീയത്ത് മുന്നലെ വെച്ചിട ഉമ്രത്തെ നീയത്തിലെ തവാഫുടെ നീയത്തുണ്ട് സയ്യിടുന്നുണ്ട് മുടിക്കടയിടുന്നുണ്ട് എഷ്ട നീയത്ത് ഉപയോഗിക്കുന്നത് സുന്നത്ത്. ഇപ്പ തവാഫാക്കുടെ ടൈമുള്ളൂ ഞങ്ങളെ തലതിരിയ അഞ്ഞു നോക്കിയോടെ തടി തിരി തീരാണുണ്ട് നെഞ്ഞി തിരി തീരാണുണ്ട് അയക്കെ നിങ്ങൾ ആക്കണായത് തല നോക്കിയിട്ട് ആ അവിടെ നിന്നിട്ട് ബിസ്മില്ലാഹി അള്ളാഹു അക്ബർ ഇങ്ങനെ തിരിഞ്ഞിട്ട് തൊവാവ് തുടങ്ങിയെങ്കിൽ ബാക്കി നിങ്ങൾ ഞങ്ങളെ ഊന്തുറാറ് ഊന്തെങ്കിൽ ഒരു മീറ്റർ എന്തരയിത്ത് ഞങ്ങളെ നെഞ്ഞി കബത്തുക അവിടും ഞങ്ങളുടെ തൊവാഫുടെ ഒരു മീറ്റർ കമ്മിയാവും അതൊക്കെ ഞങ്ങൾ തിരിഞ്ഞ് നിന്ന് നിൽക്കോ തീരാ ബാക്കി നിങ്ങളുടെ ആക്കട്ടാക്കാണ്ട് കിട്ടും ഞങ്ങൾ ഇങ്ങനെ നിന്നിട്ട് തലമാതിരി തിരിച്ചിട്ട് ബിസ്മി അപ്പോൾ ആൾമാർ ഊന്തിയെങ്കിൽ ഉണ്ടാവില്ല തവാഫ് മിസ്സിങ് ആവില്ല ക്ലിയർ കിട്ടു. അപ്പം അങ്ങനെ വരുമ്പോൾ അവിടെ മീ പ്രാക്ടിക്കൽ ഇങ്ങനെ എത്ര ലക്ഷക്കണക്കിൽ ഇന്നെങ്കിൽ ഇത് നിർവഹിക്കുന്നു അവിടും ആൾമാർ ഊന്തിയെങ്കും ഊന്തില്ലെങ്കും ബിസ്മില്ലാഹി അള്ളാഹു അക്ബർ ഏൽപ്പെട്ട വന്നെങ്കിൽ ഇന്ന് മൂന്ന് പട്ട ഇങ്ങനെ പോകണോണ്ടുണ്ടോ അവിടെ ഇങ്ങനെ ട്രൈ ആക്കാം അല്ലെങ്കിൽ ഗുംപിൽ ഇങ്ങനെ ഊന്തി ഊന്തി പോകണ്ടു നിർവഹിക്കാം. ആറ് പട്ട ഏഴില് ആറ് പട്ടം അതേ ലൈനിൽ വരണു അതേ ലൈനിൽ വരുമ്പോൾ രണ്ടു മൂത്ത് തൊട്ടുമുത്ത് സുന്നത്തിക്കട് ഇപ്പോൾ ഇവിടെ നിങ്ങൾ തുടങ്ങിയല്ലേ ഒന്നാമത്തെ മൂല രണ്ടാമത്തെ മൂല മൂന്നാമത്തെ മൂല നാലാമത്തെ മൂലയുടെ അവിടെ രണ്ട് സുന്നത്തുണ്ട് ഹജറുൽ അസ്വദ് മൂലയിൽ മൂന്ന് സുന്നത്തുള്ളേ അവിടെ ഇങ്ങ് മുഖ വെക്കാം അവൽ ആയില്ലെ കൈ വെക്കാം അതും അതിൽ തൊട്ടതുപോലെ ആക്കാണ്ടുണ്ട്. ഈ നാലാമത്തെ മൂലുണ്ടോ അവിടെ മുഖവെച്ച് മുത്ത സുന്നത്തില്ല തൊട്ടുമുത്ത സുന്നത്തുണ്ടോ ആ ഇല്ലെങ്കിൽ തൊട്ട പോലെ ആക്കണ സുന്നത്തുണ്ട്. അപ്പം നിങ്ങൾ ഓരോരോ ഉണ്ടല്ലോ ചുറ്റിക്കൊണ്ട് പറയുമ്പോൾ ഉടകെത്തുമ്പോൾ അതിൽ തൊട്ടിട്ട് മുത്ത പോലെ ആക്കാം ഉടകെത്തുമ്പോൾ തവാഫ് ഒരു റൗണ്ട് അയത്ത് തൊട്ട് മുത്ത ആ റൗണ്ട് അടിച്ച് അത് മുട്ട പോകേണ്ട വേണ്ട ആറ് റൗണ്ട് അങ്ങനെ ആക്കണം ഈ ലെവലിലുള്ള അഞ്ച് ആറയത്ത് ആറ് തീന്നുള്ളിൽ പിന്നെ ഞങ്ങൾ അതേ ലെവലിൽ പോത്തീറാം മുന്നിൽ പോകുമ്പോൾ ഒരു സ്റ്റെപ്പ് ബലത്തെ മുത്ത് പറഞ്ഞു മുന്നിൽ ഒരു സ്റ്റെപ്പ് പുറത്തെ പോലെ പറഞ്ഞു അപ്പം ലാസ്റ്റ് നിങ്ങൾ തീരുമെന്ന് അവിടെ അവിടേക്ക് എത്തിട്ടിക്കടാ പുറത്ത് പോണു സുലഭമാണ് ഇല്ലെങ്കിൽ ഏളും ഇങ്ങനെയും നിന്റെ തീന്നൽ പിന്നെ പുറത്ത് പോണു ഇവിടെ എത്തുപെട്ട ആൾമാർ പ്രാക്ടിക്കൽ ഇതാണ് നല്ലത്. ഒന്നുകൂടി ചൊല്ലട്ടെ ബാബു സലാമുൽ കടന്നു വന്ന് കടന്നു വന്നപ്പോൾ ഹജറുൽ അസ്വദ് മൂലക്ക് ഞങ്ങൾ പോണു പോണുകാവില്ല ഞങ്ങൾ ഉൽകുന്നുകൊണ്ട് സ്റ്റെപ്പ് സ്റ്റെപ്പ് ഉൽക പോയിട്ട് ഇതിൽ മുട്ട വന്ന് എത്തണം എത്തുമ്പോൾ അവിടെ ഞങ്ങൾ തുടങ്ങണം തവാഫായിട്ട് ആ തുടങ്ങിയിട്ട് റൗണ്ട് ഏൽപ്പെട്ട പണ്ട് അപ്പുറത്ത് മുത്തണം ഇപ്പുറത്ത് മുത്തണം ആറ് റൗണ്ട് അങ്ങനെ മീയാക്കണം ഏഴാമത്തെ റൗണ്ടിലും ദൂരെ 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 വന്നിട്ട് പുറത്തിൽ പോകണമെന്ന് ഞങ്ങൾ നോക്കണം. പിന്നെ സൈയുള്ളേ സഫ മറുവ അവിടെ അതിൻ്റെ ഇടയിലെ സൈ നിർവഹിക്കണു സഫത്തോടെ എത്ര കഅബത്തെ ഭാഗത്ത് തീരിടെ ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ പോണ്ടത് ഒന്ന് ബണ്ടത് രണ്ട് പോണ്ടത് മൂന്ന് ബണ്ടത് നാല് അങ്ങനെ അവിടെ ഏഴാവുമ്പോൾ മറുവത്ത് എത്ര കൊറിയ ആൾമാർ പോണ്ടതും ബണ്ടത് കൂടിയിട്ട് ഒന്ന് കണക്കാക്കണം. അപ്പോൾ പോണാൽ പട്ട റൗണ്ട് അടിക്കണം അത് വേണ്ട മുന്നലേ നടന്ന് ആദത്തില്ല ഒരേ ഉമ്രത്തിൽ പത്തുമ്രത്തെ കൂലി പോലെ അവിടെ അത് വേണ്ട അങ്ങനെ ഇല്ല ഒന്നോ രണ്ടാമത് സഫാ മർവത്തിൽ പോകുമ്പോൾ ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ ആക്കിത്ത് നടന്നും പോകണ്ട നടന്നും പോകുമ്പോൾ ഈ മേല് ഫ്ലോറിൽ എന്തെങ്കിലും കണ്ട് പച്ച ലൈറ്റ് ഫുള്ള് കാണ്ട് ആ പച്ച ലൈറ്റ് ഉള്ളത്തെ ജാഗിൽ തെല്ലു ഓടിയും കയ്ത്ത് ആണിങ്ങ പെണ്ണിങ്ങ അങ്ങനെ പിറവത്തെ വന്നെങ്കിൽ പച്ച ലൈറ്റ് തീരുമ്പോൾ നിൽക്കട് പിറവത്തെ പെണ്ണിങ്ങൾ ഒട്ടി വിളിച്ചു പോയി നടന്നോട്ട് മറുവ പൂർത്തിയാക്കണേ അങ്ങനെ മേ ബണ്ട് പച്ച ലൈറ്റോട് ആണിങ്ങ ഓട്ട് പെണ്ണിങ്ങ നടക്കട് സഫ പൂർത്തിയാക്കണേ മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് തീന്ത് പിന്നെ മുടി കട്ടാക്കണേ മൂന്ന് മുടി കട്ടാക്കോ നിർബന്ധ തല ഇടീ ബോളിസ് ഒന്നുക്ക് സുന്നത്ത്
ഇത് ആണിങ്ങക്ക് പെണ്ണിങ്ങക്ക് മൂന്ന് മുടി അവിടെ കട്ടാക്കിയിട്ട് എല്ലാം വലിച്ചിട്ട് ഒരു ബെർലുടി ഇത്ര കട്ടാക്കണ്ട ബെർലു എന്നെങ്കിൽ ഇത്ര കട്ടാക്കി ഒരു നാലഞ്ച് ഉമ്രാകുമ്പോൾ ഇടി മുടിയെല്ലാം ചേഞ്ച് ആവണം, പിന്നെ ബേബി കട്ടാവണം. അതില്ല, ബെർലു ഇങ്ങനല്ല, ഇങ്ങനെ കൊണ്ട് കതിർ മാത്രം കത്തിരിച്ചെങ്കിൽ എത്തിയുള്ളു. ശുക്രൻ ഉംറ അവിടേക്ക് തീർ. പിന്നെ ഇൻഷാ അല്ലാ ഞങ്ങൾ ഹജ്ജിക്ക് പ്രവേശിക്കട. ഈ സമയത്തിൽ ഈ ചൊന്നതിൽ അർത്ഥാവാണ്ടി എന്നെങ്കിൽ ചൊല്ല, റിപ്പീറ്റാക്കാം. അഞ്ച് ഗണ്ടം 30 മിനിറ്റ് ആയിത്ത് ഒന്നാമത്തെ ബ്രേക്ക്. ക്വസ്റ്റ്യൻ എന്നും കേൾക്കാം. ഇപ്പം ഹജ്ജിക്ക് പ്രവേശിക്കട. യെസ്, ഒന്നാമത്തെ ബ്രേക്ക് തീന്ത് മൊബൈൽ സൈലൻ്റ് ആക്കറും. രണ്ടാമത്തേക്ക് പ്രവേശാവിടും ഇൻഷാ അല്ലാഹ്. ഉംറത്തെ പ്രധാനപ്പെട്ട ഭാഗം തീന്ത്, പിന്നെ ഹജ്ജ് പ്രവേശിക്കട, ഹജ്ജ് തീർക്കട. 5:30 5:32 എന്നോട് 30 മിനിറ്റ് മൊബൈൽ റിംഗ് ടോൺ ആവണ്ട കേൾക്കണ്ട. ക്വസ്റ്റ്യൻ റെഡിയാക്കറും. 30 മിനിറ്റ് കഴിഞ്ഞിട്ട് ക്വസ്റ്റ്യൻ കേൾക്കാം. ഞങ്ങൾ ഒട്ടിക്ക് പോയി. ഇൻഷാ അല്ലാ ജൂലൈ 4 അല്ലെങ്കിൽ ജൂലൈ 5 ഞങ്ങൾ ഭർത്താവിട ജിദ്ദെത്ര മക്കത്ത് എത്ര ഞങ്ങളെ ഉംറ പൂർത്തിയാക്കണം. പിന്നെ ഞങ്ങൾക്ക് സ്വരത്തൻ്റെത് 8 ഏകദേശം താരിക്കും മാതം മുട്ടമുട്ടമേ ഉണ്ടും. ദുൽഹജ്ജ് 8 ഞങ്ങളെ സൗദി ഗവർമെൻറ്റ് കണക്കിൽ ഞങ്ങളെ വിളിച്ചം കൊണ്ടാറ്. അവിടെ ഞങ്ങൾ പ്രൈവറ്റ് പോണുകാവില്ല. ഉടനെ ഞങ്ങൾ ഗവർമെൻറ്റിൽ പോയെങ്കിലും ടൂറിൽ പോയെങ്കിലും ഉംറ എങ്ങനെ ആക്കണം അവിടെ അവിടെ പോകുമ്പോൾ എല്ലാം ഒന്ന് മിനത്ത് വിളിച്ചം പോകുമ്പോൾ നിയമപ്രകാരം 8 വിളിച്ച പോണ്ടേ 8 ജാവോടെ വേണു ചെന്നിട്ടു. പക്ഷേ ആൾമാർക്ക് സൗകര്യത്തിയിട്ട് 3 വിളിച്ച പോണ്ടാറ്, 7 വിളിച്ച പോണ്ടാറ്. അങ്ങനെ ഓർഡർ വന്നെങ്കിൽ അതൊക്കെ നിങ്ങൾ റെഡിയായെങ്കിൽ അവിടെ റെഡിയാവുമ്പോൾ നമ്പർ 1 ഇഹ്റാം. ഇഹ്റാം നുപ്പാട്ടെ ഞങ്ങളുടെ ബംഗളൂരിലും മുംബൈയിലും നിങ്ങൾ ഇഹ്റാം ആക്കി. അതെ, നീയത്ത് മാത്രം ചേഞ്ച്. നുപ്പാട്ടെ നീയത്ത് എന്തിനാക്കി? നവൈതുൽ ഉംറത വഅഹ്റംതു ബിഹാ ലില്ലാഹി തആലാ ചൊന്നെ. അവിടെ ഹജ്ജിലവിടെ നവൈതുൽ ഹജ്ജ വഅഹ്റംതു ബിഹി ലില്ലാഹി തആലാ. തൽബിയത്ത് കൂട്ട നിർബന്ധമായി ഇത്രയുമേ ഉള്ളേ. ലബ്ബൈക്കല്ലാഹുമ്മ ബിഹജ്ജത്തിൽ ലബ്ബൈക്ക് ലബ്ബൈക്ക ലാ ശരീക ലക ലബ്ബൈക്ക് ഇന്നൽ ഹംദ വന്നിഅമത ലകവൽ മുൽക് ലാ ശരീക ലക്.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ് അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ജന്ന വഅഊദു ബിക മിനന്നാർ റബ്ബന ആതിന ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ പൂർണ്ണമായി രൂപം ഇങ്ങനെ മയ്യാവുടേത്തര നവൈത്തുൽ ഹജ്ജ വ അഹ്റംതു ബിഹി ലില്ലാഹി തആല തൻ്റെ മേൽ നിർബന്ധമായ ഹജ്ജ് കർമ്മം നിർവഹിക്കണമെന്നാണ് ഈ താക്കിയ ഫസ്റ്റ് പോണ്ടെങ്ക ഒന്നര കാണ യാറപ്പെട്ട പോണ്ടെങ്ക തൻ്റെ മേൽ നിർബന്ധമായ ഇത് വിട്ടിട്ടു ഹജ്ജ് കർമാക്കണമെന്ന് അഭീകരിച്ചൻ വിഷയത്തിന്ത് പിന്നെ അതിനിടയിൽ കുളിക്കൊണ്ട് കൊണ്ടു അന്നങ്ങ് എവിടെ ഇക്കട റൂമറും കുളിച്ച കയ്ത്ത് ആണിങ്ങ ഡ്രസ്സ് ചേഞ്ച് ആക്കിയ കയ്ത്ത് ഒരു തുണി ഉടുക്കണകും ഒരു തുണി പയക്കണകും ഉടുത്ത തുണി ഗട്ടി നിൽക്കണകും വേണായ അറുന്നൂല ബെൽട്ട ബള്ളി നങ്ങ് വിട്ടത് എനിക്കൊരു അതിന് മീ പിരിച്ച് കെട്ടാറ് മെയ്യാവിടും ഓക്കെ പിന്നെ ഇൻഷാ അല്ലാ ഇപ്പ നങ്ങ ഹജ്ജിക്ക് ഭർത്തായിടാ പെണ്ണിങ്ങ അങ്ങനെ സാധാ ഡ്രസ്സിൽ ഹജ്ജിക്ക് ഭർത്തായിടാറ് ഹജ്ജിക്ക് ഭർത്തായ ടൈമുള്ളു എട്ടാമത്തെ രണ്ട് ജാവ് നങ്ങ അവിടെ ഇക്കട എവിടെ ഇക്കട നങ്ങ മിനത്തിൽ ഇക്കട അതൊക്കെ വ്യവസ്ഥ കിടാറ് മുന്നാൽ തന്നെ വിളിച്ചമെങ്കിൽ പോൽ മണം നങ്ങ എക്സ്ട്രാ ഇക്കട അവിടെ ഇൻഷാ അല്ലാ നങ്ങ എല്ലാ ആൾമാറും പോണെ മിനത്തുക അവിടെ ധച്ചിട്ട് ദൂരം നിങ്ങയത്ത് ആണിങ്ങ അവിടെ ഉള്ള പള്ളിയിൽ തേടിയിട്ട് പോകണോണ്ടില്ല ഒരേ ഒരു വലിയ പള്ളിയുള്ളി അവിടെ മാഹിതി കിട്ടിയ പ്രകാരം ലക്ഷക്കണക്കിലുള്ള ആൾമാർ ഏകകാലത്തിൽ വൺ ടൈം നിസ്കരിക്കണു അവിടെ നങ്ങൾ തേടി പിടിച്ച് പോകണ്ട മസ്ജിദുൽ ഹൈഫ് ചെന്നോട്ട് എവിടെ ടെൻറ്റ് തന്നറാറ അവിടെ മീ നിസ്കരിക്ക അവിടെ മീ ദൂർക്ക എല്ലാ വ്യവസ്ഥ അവിടെ ആക്കുക ഹൈവ് മുട്ടുണ്ടു ജസ്റ്റ് മീനും പോയി ഭരത്തര് അവിടെ കിട്ടു ചെന്ന് ആവില്ല എല്ലാ കോട്ടിക്കണക്കിലുള്ള ആൾമാർ പോകുമ്പോൾ ജാഗ്രത അവിടെ ഏകദേശം മുന്നൂറ് 60 ലക്ഷത്തിന്ത് കന്യാകുമരി വെറും 10,000 മാത്രമേ ഇന്ന് ഡിസ്റ്റൻസ് വെച്ചിട്ട് ഇരുയോ ആളുകൾ ഒരു സ്റ്റാഫിടെ പോലെ ഗവൺമെൻറ് കൊടുത്തിരും ഈ കുരി ഏ തിരാറും ഇൻഷാ അല്ലാ മസ്ജിദുൽ ഹൈഫ് പോണു ആവിടുന്നുണ്ടു ആവാത്തതുണ്ടു പോണു കായിലും ബേജാറാക്കണ്ട പോണു കൈ തൽഹമ്മദില്ല ഇൻഷാ അല്ലാ ദുൽ ഹജ്ജ് എട്ടാമത്തെ നാൾ മിനത്ത് ഞങ്ങൾ പർത്തായുണ്ടുള്ള മിനത്ത് ഞങ്ങൾ എത്തുപാട്ടാറ് ഞങ്ങൾ മിനത്തിൽ ഇക്കട അവിടെ അത് നിർബന്ധത്തിൽപ്പെട്ടതല്ല സുന്നത്തിൽപ്പെട്ടത് അവിടെ നിർവഹിക്കണം പിന്നെ ഞങ്ങളെ വിളിച്ച കൊടുത്ത് അറഫത്തുക ദുൽഹജ്ജ് ഒലിമ്പോടുണ്ട് അറഫത്തുക അറഫത്തിൽ ഇക്കണായ ടൈമോ ലുഹർ നിസ്കാരത്തിൽ പിന്നെ മഗ്രിബ് തോൽത്തെ ടൈമോ ഇക്കണായ ടൈമോ മയ്യാവുടെ ടൈം എപ്പോൾ ലുഹറിൽ പിന്നെ മഗ്രിബു പിന്നെ ഇഷാ മാത 10 സുബൈ തോൽത്തെ ലോങ് ടൈമുണ്ട് ഞങ്ങളെ വിളിച്ച പോകേണ്ടത് എപ്പാ മുന്നോൽ തൻ്റെ ജാവ് ചിലപ്പോൾ 8 ജാവേ വിളിച്ച പോകണ്ടാറ് ചിലപ്പോൾ ഒലിമ്പോ കൊണ്ട് സെട്ടാവണക്കും ഇത് കഴിഞ്ഞ ബർത്ത് ചിലപ്പോൾ സുബൈ വിളിച്ച പോകണ്ടാറ് ജാവ് പോയെങ്കിലും സുബൈ പോയെങ്കിലും അറഫ ആവില്ല അറഫ അവിടെ ഒലിമ്പോടെ ഉച്ചലി പിന്നെ ഞങ്ങൾ തടി അവിടെ ഇന്നെങ്കിൽ മാത്രം ഇൻഷാ അല്ലാ ദുൽഹജ്ജ് ഒലിമ്പോടെ ഉച്ചടെ മഗ്രിബ് തോളോ ഞങ്ങൾ അവിടെ ഇക്കാ അവിടെ ഒരു പള്ളിയുണ്ട് വലിയ പള്ളി ആ പള്ളിയുടെ പാതി ഭാഗം ഹാഫ് ഭാഗന്തായിട് അറഫത്തിലുണ്ടോ പിന്നെ പർത്തുണ്ടോ അതിന് എതിർഭാഗ അവിടെ ഗടി ആ രൂപത്തിലുണ്ടോ പള്ളിയിൽ തേടിയും പോകണോട്ടില്ല എവിടെ കിട്ടിത്തവിടെ ചെന്ന് പോയെങ്കിൽ പോണു അവിടും പറഞ്ഞുകാവില്ല അത്ര റഷും കഷ്ടവും അവിടും മുട്ടമയുണ്ട് കാണ്ട് ജസ്റ്റ് പോയി പറ ഇവിടെ ഹൈഫ് പോയ പോലെ ഏതായാലും അറഫത്തിലിക്കട ടൈമോ ലുഹറുടെ മഗ്രിബത്തോളമുള്ള ടൈമോ ഞങ്ങൾ അവിടെ നിർവഹിക്കാം അതിൽ പിന്നെ ബസ് വിട്ട് മഗ്രിബ് മുന്നോട്ട് ബസ് വിടില്ല ഇപ്പം മുസ്ദലിഫത്ത് ബസ് വിടില്ല ഇൻഷാ അല്ലാ അവിടെ ഉള്ള ടൈമിലോ ചൊമ്മ പോരിശമായ ഒരു റൂപ്പുണ്ട് അവിടെ ജാവും പോലും ജോയിൻ്റ് ആക്കണം ചെന്നിട്ട് അപ്പോൾ അറഫത്തെ നാളെ എന്താക്കട ലുഹർ അസറത്തോളം മഗ്രിബത്തോളം ഇന്നിട്ട് പിന്നെ മഗ്രിബ് ഇഷാടെ ടൈമത്തിൽ നിന്ന് അറിയുന്നെങ്കിൽ ജാവും കിട്ടിയത് പോലും കിട്ടിയത് വലിയൊരു പൂർണ്ണമായ അറഫ കിട്ടിയ പോലെ അവിടെ അതോടുകൂടെ ബസ് പത്തിയിട്ട് പറ അങ്ങനെതേ മുത്തവഫടങ്ങളുടെ ബസ്സുണ്ടു ആ ബസ്സിൽ വന്നിട്ട് ഞങ്ങൾ ഇലിയണായ ജാകെ മുസ്ദലിഫ ചെന്നിട്ടു ആറും ഇല്ല ഒരു ട്രാഫിക്കും ഇല്ല കാലി 10 മിനിറ്റ് മയ്യാവിടു മുസ്ദലിഫത്ത് വന്നെത്തണു ചിലപ്പോൾ ഏരെങ്കിൽ പോണെട്ട് ഗെൻറ്റ് ആയതും ഉണ്ട് നാൻ ലാക്ക് യാറെ കൊടുത്തിട്ടില്ല എന്തേ ബസ് മുന്നോട്ട് വിളിച്ച പോകണ്ടില്ല അവിടെ ബൊബ്ബെട്ട് ചൊന്നുകാര്യല്ല അവിടെ അങ്ങനെമേ അവിടെ നിർവഹിക്കണം ചെന്ന് എല്ലാ ആൾമാർ അവിടെ ഇക്കടാ ബാക്കിയെല്ലാം അപ്പുറേ പറയണം അവിടെ മീന മിനത്ത് പോവാണ്ട് ഡയറക്റ്റ് ഹജ്ജ് അറഫത്ത് വണ്ണം കൊള്ളാറ്
പക്ഷെ അറഫ ആവണമെങ്കിൽ ഹജ്ജ് പൂർത്തിയാവണം. അതുകൊണ്ട് എല്ലാവരും അവിടെ ഇക്കിടാറ്. ആ പോയിന്റ് ടൈമല്ല, ഓൺ ടൈം ഒരേ ടൈമും ഭർത്താവിടാറ്. അത് കേട്ട് ഇൻഷാ അല്ലാ വ്യവസ്ഥ പോലെ ഞങ്ങൾ ബസ് പത്ര ബസ് പത്തിട്ട് ഭർത്താവിടാ ബസ് എവിടേക്ക് മുസ്ദലിഫത്ത് വന്ന് ഇലിടാം. ഞങ്ങൾ ഹജ്ജ് കർമ്മത്തിൽ മുസ്ദലിഫ ചെന്നിങ്ങപ്പാ ഒലിമ്പോടെ മഗ്രിബ് തിന്നിട്ട് പത്തര ജാബുലു ആ ബസ് വന്നോണ്ടോണ്ട് മുസ്ദലിഫത്ത് എത്ര നേരിട്ട് ഒറുമ്പോത്ത് സ്റ്റോപ്പില്ലാണ്ട് എതിരിൽ ഗാഡില്ലാണ്ട് വന്ന് ഓൺലി 10 മിനിറ്റ് 10 മിനിറ്റ്സ് മൈ ആവിടും. പക്ഷേ ഇത് ലേറ്റാവിടും, പോകണമെന്ന് കിണ്ട 12 മിനിറ്റല്ല ആവിടും. ഞങ്ങൾ അവിടെ ഇലിയ ഇലിഞ്ഞിട്ട് സുബൈ തോറ വറങ്ങാണ്ടുണ്ട്. അപ്പം ഞങ്ങളെ ആരോഗ്യ ഭക്ഷണം വറക്ക് എന്തെല്ലാം ആയിട്ട് ഗൊന്തിക്കില്ല. ചിലപ്പോൾ റാഹത്തിൽ ഇക്കടാ, ചിലപ്പോൾ ഓവർ വിപൂർത്തിയായിട്ട് ഇക്കട എന്തെ ഫുഡ് കിട്ടാണ്ട് തണ്ണി കിട്ടാണ്ട് എന്തെല്ലാം ആയിട്ട് ഇക്കട. ഏതായാലും ആ മുസ്ദലിഫത്ത് ഇലിഞ്ഞ ഉടനെ എളുവച്ചില്ലാതെ കല്ല് പിറക്കണം. ഞങ്ങൾ ആക്കണായത് മുസ്ദലിഫിൽ താമസിക്കട, അവിടെയും സുബൈ തോറ നിൽക്കുക, ആയില്ലെങ്കിൽ അവിടെ കല്ല് പിറക്കിട്ട് ഞങ്ങൾ ഇവിടെ മുന്നിൽ പോവാം. പന്തിന് കിട്ട കലിയലോട് കൊണ്ട് മുന്നിൽ പോവാം. മുന്നിൽ പോകേണ്ടി പോകുമ്പോൾ ഞങ്ങൾ ആക്കണായത് പിന്നെ മിനത്തിൽ ടെൻറ്റ് ഉണ്ട്. ഞങ്ങൾക്ക് മുന്നിൽ തന്നെ ഇന്ന് ടെൻറ്റ് ഉണ്ടല്ലേ, അതേ നമ്പർ ഞങ്ങളുടെ അവിടെ മിക്കട അവിടേക്ക് പോവാം. ഈ കല്ല് പിറക്കിയ ഞങ്ങൾ അതിൽ പിന്നെ ഞങ്ങൾ എന്തിനാക്ക ജാവു പന്തിന് കിണറ്റിൽ പിന്നെ ദുൽഹജ്ജ് മാത പത്തര ജാവു പന്നിന് കിണറ്റിൽ പിന്നെ മുസ്ദലിഫ ഞങ്ങൾ നടന്നോണ്ട് പോകണ്ട. എവിടേക്ക് പോവാ ആക്കോ ആവിടെങ്കിൽ മിനത്ത് പോയിട്ട് 3 ജാഗിൽ കല്ലെറിയണ കൊണ്ടു ജംറത്തുൽ ഊല ജംറത്തുൽ ഉസ്ത ജംറത്തുൽ അഖബാശ് എന്നിട്ട് പെരുന്നാലെ ബകിൽ 7 കല്ല് ജംറത്തുൽ അഖബത്ത് എറിയണ കൊണ്ടു ഈ പന്നിന് കിണറ്റിൽ പിന്നെ കല്ല് പിറക്കിട്ട് നടന്നോട്ട് അവിടേക്ക് എത്തിയിട്ട് അവിടെ കല്ല് എറിയാണ്ടുണ്ട് മക്കത്തുക്ക് പോവാണ്ടുണ്ട് മുടി കളയ തവാഫ് ചെയ്യ സയ്യ് ചെയ്യാണ്ടുണ്ട്. പക്ഷേ 99% ആൾമാർ ഇത് ഒട്ടിക്കാക്കണം ആവില്ല ആ തർത്തീവ്. പിന്നെ ഒർത്ത മാത്രമുള്ള ചിലപ്പോൾ പോയിട്ട് ആക്കണം ആവിടെ എന്താ ജണ്ടാൽ ഇന്ന് അവിടെ കഷ്ടം അവിടെ പോയിട്ട് എത്തിപ്പെടില്ല. ഇനി ഒർത്ത ആക്കി ഞങ്ങളുടെ കൂട്ടത്തിൽ അവിടെ സമായിട്ടില്ല ചൊല്ലണ്ട സമ അവിടെ നിയമമുണ്ട്. ഞങ്ങൾക്ക് ആക്കണം അവിടുത്തെ എന്തിരേ നിങ്ങൾക്ക് ഞങ്ങൾക്ക് ആക്കോ അവിടുത്ത് മുസ്ദലിഫ് വന്നെത്തിയ ഈ ഫുഡ് വറക്ക് കിട്ടാണ്ടാവുമ്പോൾ ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ തടി മുന്നിൽ പോകണ്ടില്ല. കല്ല് പിറക്കുറം പിറക്കിട്ട് ഞങ്ങൾ എന്താ അവിടെ കൂട കൊറിയ നേരം അവിടെ ഇന്നും കഴിത്ത് അവിടെ വിടുമ്പോൾ മിനത്ത് ഞങ്ങൾ ടെൻറ്റിക്ക് വന്നെത്താം. ടെൻറ്റിക്ക് വന്നെത്തിയിട്ട് റെസ്റ്റ് എടുക്കുക. ഒന്നാം ജാവെത്തിറ അല്ലെ സുബൈക്ക് എത്തർ. പിന്നെ ഈ മിനത്തിലുള്ള ജംറത്തുൽ അഖബത്ത് കല്ലരിടെ സമാത്തെ ടൈമോ അത് സൂര്യോദയത്തിൽ പിന്നെ ഷാഫി മദ്ഹബ് പ്രകാരം ജാവു പന്നിന് കിണറ്റിൽ പിന്നെ അവിടെ ഉണ്ടെങ്കിലും ഹനഫി മദ്ഹബും യാറത്തങ്ങും സുബൈക്ക് അവിടെ എരിടാർ. അപ്പം സുബൈ ഔവൽ വക്തിൽ 6 കല്ലെറിയോ നോക്കണ്ട. അത് പ്രാക്ടിക്കലുള്ള കഷ്ടം അവിടെ ജാവു പോണ്ടെങ്കാവും അല്ലെങ്കിൽ സുബൈയുടെ ഉച്ചത്തോടെ ടെൻറ്റിൽ നിന്നിട്ട് റെസ്റ്റ് എടുത്തിട്ട് ഉച്ചയുടെ കഞ്ഞി കുടിച്ചിട്ട് ഭക്ഷണമായിട്ട് മെല്ലെ പോവാം നടന്നുകൊണ്ട് പോവാം. അസർ ആവുമ്പോൾ അവിടെ എത്ര കല്ലെറിയ 7 കല്ലെറിയ അവിടെ മേ സൈഡിൽ മുടിക്കളയിപ്പാട്ട കുളിക്കുക ഞങ്ങളുടെ ഡ്രസ്സ് ഇടാം റൂമുക പറ ഏത് റൂമുക മീനത്തെ ടെൻറ്റിലുള്ള റൂമുക പറ ഇതായിട്ട് കിട്. ഇപ്പം ഞങ്ങളെ ഈ ടീമുക 99% നല്ലതികണേ. ഒന്നുകൂടി ചൊല്ലട്ടെ, അറഫത്തെ മഗ്രിബിൽ പിന്നെ പുറത്തായി ബംത്ത് ബസ് മുസ്ദലിഫത്ത് എത്തിത്ത് അവിടെ 10 ഘണ്ട പോകണമെന്ന് കിട്ടും. ഞങ്ങൾ ഇലിക്കിടാർ എവിടെ കൊന്നവൽ ഇലിക്കിടാർ കല്ല് പിറക്കണോ എന്നിട്ടൊരു 12 ഘണ്ടത്തോളം അഞ്ഞ മേയിക്ക ഉറങ്ങും ആവിടും സുബൈത്തോളം ഉറങ്ങുക ഇല്ല ഞങ്ങൾ ടെൻറ്റ് പോന്നിട്ടില്ലെങ്കിൽ നടന്നോട്ട് വന്നിട്ട് ഞങ്ങളെ മുന്നോത്തെ മുത്തവഫി തന്ന ടെൻറ്റിക്ക് വന്നെത്താം റെസ്റ്റ് എടുക്കാം. സുബൈത്തെ ആഹാറ ഉച്ചത്തെ ആഹാറ കഞ്ഞുല് പിന്നെ അതേ കല്ലിടെ ചീലമ തൊട്ടമ പിടിക്കുക നടന്നോണ്ട് പോവാം. ജംറത്തുൽ അഖബത്ത് പോവാം, ഗാഡികൾ ഊന്തിയോണ്ട് പോവാം തീരാത്തങ്ങിന്നെങ്കിൽ പോയിട്ട് അവിടെ കല്ലെറിയാം. ആ കല്ല് എരിയുമ്പോമേ കല്ല് എരിയുമ്പോൾ ഞങ്ങൾ കല്ല് പിടിച്ചും പോയിട്ടുള്ള പോകുമ്പോൾ അവിടെ കല്ലെറിഞ്ഞിട്ട് ഓടിയും പണ്ടത് കാണുന്ന പേടിയാവിടും. ഞാൻ അവിടെ എത്ര ഇല്ല എല്ലാവർക്കും എങ്ങനത്തെ വയസ്സായ ആണ് പെണ്ണിന്നെങ്കിൽ എല്ലാവരും എരിയുണ്ട് അവിടെ കല്ല് കയ്യിൽ പിടിച്ചല്ലോ. പിടിച്ചിട്ട് ഞങ്ങൾ തെല്ല് തലക്കീലാ കേത്ത് ചെന്ന് അവിടെ കൊറിയാൽ കല്ലെറിഞ്ഞ് പെറു വന്നോണ്ടുണ്ട്. ഞങ്ങൾ കണ്ണ് പോലണ്ട തല തെല്ല് കീഴ കീല കേത്ത് തെല് ബഗ് പാട്ടര് മെല്ലെ പോണ്ടേ ആ റഷന് മുട്ട പോണുക അവിടും എങ്ങനത്തെ റഷന് പോണുക അവിടും മുട്ട നിന്റെ അതിൽ സൈഡ് പിടിച്ചിട്ട് അതിലെ സൈഡ് പിടിച്ചിട്ട് ഓരോ കല്ലെറിയണുക അവിടും 1, 2
മൂന്ന് ഏഴ് എറിഞ്ഞിട്ട് ദൂർന്ന് പറഞ്ഞു കവിടും. ഈ വറുമ്പം തെല്ല് തലക്കീലാക്കിയിട്ടേ പറത്ത് വന്നിട്ട് പിന്നെ സമാത്രം വന്നേം കഴിച്ചു. ആറ് കവിടും ടെൻഷൻ ആക്കി പേടിച്ചിട്ട് ദൂരത്തിൽ ഏറിയിട്ട് വേണ്ടേ വേണ്ട എങ്ങം താളിൽ നിങ്ങും അവിടെ പോണു കവിടും. ഇത് അനുഭവാണ്ട് ഈ സമയം ചെന്നോണ്ടുള്ള ഏഴ് കല്ല് എറിഞ്ഞോളി. പിന്നെ ഇൻഷാല്ലാന്ന് ഈ പസർക്ക് പോയിട്ട് തെല് മഗ്രിബ് അവിടും മുടിയെടുക്ക കുളിക്ക ഫ്രഷ് ആവാ ഞങ്ങളെ മിനത്തെ ടെൻറ്റ് വന്നിട്ട് റെസ്റ്റ് എടുക്കാം. പ്രധാനപ്പെട്ട ഭാഗം അവിടെ തീരട്ട്. അഞ്ചേ മുക്കാലായി തന്നെ കാകണ്ടുണ്ട്. മൊബൈൽ ഓപ്പൺ ആക്കണക്കും ക്വസ്റ്റ്യൻ കേൾക്കണക്കും. അറഫത്തെ വന്ന മുസ്ദലിഫത്തിൽ കല്ല് പെരക്കിട മിന ടെൻറ്റിൽ റെസ്റ്റ് എടുത്തട ഉച്ചത്തോളം ഉടമയുന്ന നിസ്കാര പൂർത്തിയാക്കിട ഉച്ചയിൽ പിന്നെ ഫുഡിൽ പിന്നെ ഭർത്താവും എല്ലാം പോയിട ഏഴ് കല്ലെറിഞ്ഞിട സൗകര്യപോലെ മുടി കളഞ്ഞിട കുളിച്ച ഡ്രസ് ചേഞ്ച് ആക്കിയ മിന ടെൻറ്റിൽ നങ്ങ ഉള്ള മാത പോണൊന്നര ജാവും. ഈ പോണൊന്നര ജാവും സുബയത്തോളം നങ്ങൾ മിനത്തിലിക്ക ഇക്കണോ നിർബന്ധം. സുബയിൽ പിന്നെ മോന്തിത്തോലോ മിനത്തിരിക്കണോട്ടില്ല. എവിടേക്ക് പോയി പറ ഞങ്ങളെ മേലിൽ ഫറളായ ഹജ്ജിടെ തവാഫ് സയ്യു ബാക്കിയുണ്ട്. ഞങ്ങൾ അണ്ടത്തിൽ പോകണമെന്നൊരു പോൽമണ ആഫിയത്തുള്ളങ്ങ് ചെയ്ത പോയാളാം. ആഫിയത്തില്ല പനി ജോറ് തീരാണ്ടുണ്ടു അണ്ട് പോകണ്ട എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ തവാഫ് സയ്യാക്കി മൈ ഇല്ലത്തിൽ ഉല്ലാസമുണ്ട് എങ്കിൽ ആ പോകണമെന്നൊരു പോൽമണ പോവാം. പത്തിന് പോൽമണ പോണു ട്രൈ ആക്കണ്ട അണ്ട് കഷ്ടം അവിടെ പോകണമെന്നൊരു പോൽമണ സുബൈക്ക് അങ്ങ് പോവാം. എവിടെ പോവാം മക്കത്ത് പോവാം. പോയിട്ട് സാധാ ഡ്രസ്സിലുള്ള ആണിങ്ങ പാൻറ്റ് ചട്ട ലുങ്കി മുണ്ടു ചട്ട അതിലേ തവാഫാക്കാം സയ്യാക്കാം. ഹജ്ജിടെ തവാഫും തീരട് ഹജ്ജിടെ സയ്യും തീരട. അവിടെ മഗ്രിബ് മുന്നൊരു മിനത്ത് വന്ന് എത്തുറങ്ങാം. എത്തിയെങ്കിൽ മാത പന്നിൻ്റെ ജാവു ഞങ്ങളുടെ ഇക്കടാം. ആ മഗ്രിബ് മുന്നൊരു മിനത്ത് എത്തുമ്പോൾ ഞങ്ങളൊരു ഏഴ് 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 കല്ലെറിയണ കൊണ്ട് മാത പോണൊന്നൊരു പോൽമണ ഞങ്ങൾ വന്നിട്ട് ഇവിടെ എത്തും ഏകദേശം അസറയത്ത് നാലര ഘണ്ടയത്ത് ഞങ്ങളെ കല്ലണ്ടത്തേക്കല്ല ഞങ്ങൾ അപ്പം എറിയണം. നുപ്പടെ ചെന്ന പോലുമേ ജംബ്രത്തുൽ ഊല ഏഴ് കല്ല്, ജംബ്രത്തുൽ ഉസ്ത ഏഴ് കല്ല്, ജംബ്രത്തുൽ അഖബ ഏഴ് കല്ല് എറിഞ്ഞിട്ട് ഞങ്ങൾ മിനറ്റെൻറ്റ് പോവാം. ഏകദേശം മഗ്രിബ് അവിടെ അപ്പം മഗ്രിബിടെ സുബൈത്തോളോ മിന ടെൻറ്റിൽ ഞങ്ങൾ ഇക്കട. പിന്നെ സുബൈയുടെ മോന്തിത്തോളോ അവിടെ പിന്നെ ഞങ്ങൾ ഇക്കട വേറെ പോണ്ടില്ല. ഞങ്ങൾ ഉച്ചയിൽ പിന്നെ കല്ലെരിയു പറഞ്ഞു മാത പന്നിൻ്റെ കല്ല് ഉച്ചയിൽ പിന്നെ എരിയു പറഞ്ഞു. അങ്ങനെ മെല്ല വന്നിട്ട് ഏഴ് കല്ല് ജംബ്രത്തുൽ ഊല, ഏഴ് കല്ല് ജംബ്രത്തുൽ ഉസ്ത, ഏഴ് കല്ല് ജംബ്രത്തുൽ അഖബ അത് എറിയുമ്പോൾ മാത പന്നിൻ്റെ കല്ലും എറിഞ്ഞിട്ടേ ഇത്തവിടെ. പിന്നെ ഞങ്ങളുടെ കയ്യിൽ 21 കല്ല് ബാക്കിയുണ്ട്. അത് ഈ പൈമൂന്നാമത്തെ ജാവു ഞങ്ങ മിനത്തിൽ വേണോ ഇന്ന വകയില് പൈമൂന്നിന് പോൽമണ ഉച്ചല് പിന്നെ 21 കല്ലെറിയണോണ്ടുണ്ട്. ഈ മാത പന്നിണ്ടാവുമ്പോൾ ജോറ് ബയർ നൊമ്പല തലത്തിരെ സങ്കട നിത്തണല്ലായിടും നിൽക്കണുകയാവില്ല മയ്യണ്ടാവിടും എങ്കിൽ അങ്ങക്ക് നിപ്പാട്ട ഈ കല്ല് കൈവിട മാത പന്നിൻ്റെ മോന്തി അവിടേക്ക് മുന്നലെ മിന പൊട്ടിട്ട് ഞങ്ങൾ റൂമ് പോയെങ്കിൽ അങ്ങനെ ഹജ്ജ് അവിടെ ഫിനിഷ് ആവണം. ഇനി മാത പൈമൂന്നിന് ജാവോടെ ഇന്നെങ്കിൽ പിത്യാണ്ട് പോൽമണ ഉച്ചല് പിന്നെ 21 കല്ലെറിഞ്ഞിട്ടേ പോകണം. ഇൻഷാല്ലാ തെല് പൂർണ്ണത്തെ നല്ലത് ആ പൈമൂന്നും ജാവു നിന്നിട്ട് പിത്യാണ്ട് ഉച്ചല് പിന്നെ 7 7 7 കല്ലെറിഞ്ഞിട്ടാകുമ്പോൾ തെല് മനസ്സറാഹത്താവണം. ഇത്ര ലാക്ക് കൊടുത്തു വന്നിട്ടാണ് അവർ 21 കല്ല് ബുഡെന്തുക്ക് നണ്ടെന്ന് മുന്നൽ തന്നെ ഫ്ലൈറ്റ് പോകണ്ടില്ല ഫ്ലൈറ്റ് കണക്കിട 24 പോകണ്ടേ അങ്ങനെ ഉള്ളത് കൊണ്ട് അതൊക്കെ ട്രൈ ആക്കണമെന്നല്ലേ. ഇൻഷാല്ലാ അങ്ങനെ അതായിൽ പിന്നെ മക്കത്തേക്ക് ഞങ്ങൾ എവിടെ റൂമ് കൊണ്ടുപോകണ്ട അവിടെ നിൽക്കണം. ഞങ്ങൾ ഹജ്ജ് ചൊല്ലുള്ളതൊരു പൂർണ്ണമായ രൂപം അവിടെ എത്തിയിട്ട് 5 ഘട്ടം 45 50 മുട്ടയത്ത് ബ്രേക്ക് ഇപ്പം ഇട്ട് ഈ ചൊന്നതിൽ സംശയം അർത്ഥാവാത്ത എന്തെങ്കിലും അത് ക്ലിയറാക്കി എൻ്റെ സ്റ്റെപ്പ് എടുക്കണം. മുസ്ദലിഫത്തിൽ മുറൂറു സയ്യാറമയ്യ അവിടെ ഉണ്ടുണ്ട്. ഗാഡിയല്ലേ പോയോണ്ടിന്നെങ്കിലും
ജാവടെ സുബൈത്തോളം നിക്കുന്നത് ഒരു ഭാഗ ആ ഇല്ല ഞങ്ങളെ ഗാഡി പോയോണ്ടുണ്ട് അതും മയ്യ അവിടെ ഉണ്ടുണ്ട് അങ്ങനെ അതുകൊണ്ട് അവിടെ അത്യത്യാവശ്യമില്ല മിനത്തിൽ നിക്കൽ അവിടെ നിയമപ്രകാരമുണ്ട് ആ നിയമം മുസ്ദലിഫത്ത് ബണ്ടില്ല മുസ്ദലിഫത്ത് ഈ കടന്നു പോകണുണ്ടുണ്ട് അങ്ങനെ ഓക്കെ ശുക്രൻ ക്വസ്റ്റ്യൻ രണ്ട് പിന്നെ അതൊക്കെ എൻഡിങ് കിട്ടില്ല പഷ്ടണ്ടാക്കുവായില്ലേ പിത്തി ഉണ്ടാക്കാം മത്തി ഉണ്ടാക്കാം അതിൽ പിന്നെ എപ്പോൾ ആക്കാം മക്കത്ത് വന്നപ്പം അവിടെ പൈ മുന്നിൽ പിന്നെ ആക്കാം അവിടെ ജാഗ്രത ആക്കണമായ ഒരു വിഷയമുണ്ടോ എന്തിനെങ്കിൽ മാത പത്തിരണ്ട് ഏഴ് കല്ലെരിടാം കല്ലെറിഞ്ഞിട്ട് കല്ലെറിഞ്ഞെങ്കിൽ എന്താക്കാം മുടി കളയാൻ ടൈത്ത് ഡ്രസ്സ് ഇടാൻ ടൈത്ത് ഞങ്ങൾക്ക് പ്രൈവറ്റ് റൂമും തന്നതാണ് മാപ്പിള പെഞ്ഞായിക്ക് സംഭവം നടത്തും പോലെയില്ല അത് നടത്തണമെങ്കിൽ ഈ ഹജ്ജിടെ തവാഫും സയ്യി തീന്നുള്ള പിന്നമ്മയാവണം ഒരു പാതി ക്ലിയറായിട്ട് പാതി ക്ലിയറാവണം തവാഫ് സയ്യി തീരണം അത് അതൊന്ന് വിഷയം മനസ്സിലാക്കിയത് ശുക്രൻ ക്വസ്റ്റ്യൻ നമ്പർ ത്രീ മുടി കളഞ്ഞാൽ പിന്നെ ഇത് രണ്ട് മൂത്ത് ക്വസ്റ്റ്യനുമുണ്ട് ഈ ക്വസ്റ്റ്യൻ ഞങ്ങൾ ബോംബെയുടെയും ബംഗളൂർ പോയിട്ട് ഉംറാക്കിട്ട് തീരുമ്പോൾ ഒരു മുടി കളയൽ ബണ്ട് ക്ലിയറാണ് അപ്പം പെർഫ്യൂം നോ പ്രോബ്ലം എവിടുത്തോളോ രണ്ടാമത് ഉംറത്തുക ഹജ്ജുക ഇഹ്റാം കെട്ടിടത്തോളം നോർമൽ തൊന്നറിയില്ല അതുപോലെ ഹജ്ജ് എടുത്ത് മാതാ പത്തിരണ്ട് വന്നിട്ട് ഏഴ് കല്ലെറിഞ്ഞിട്ട് ഞങ്ങൾ മുടി കളഞ്ഞിട്ട് കുളിക്കട ഇത് ഓക്കെ പെർഫ്യൂം ഓക്കെ നോ പ്രോബ്ലം ക്വസ്റ്റ്യൻ നമ്പർ ഐത് ഉംറത്തെ ഹജ്ജിന് നടുലും ഇടാം ഉംറത്തെ ഉംറത്തെ ഇടലും ഇടാം ഉടെ പോയ പിത്തിയാണ്ട് ഉച്ച മൂന്ന് ഗണ്ടക്ക് ഉംറ ഫിനിഷ് ചെയ്ത് ഞങ്ങൾ പിന്നെ ജാവായിട്ട് ഉംറത്ത് പോണ്ട് അതിലിടയിൽ നിങ്ങൾ സെൻറ്റ് അത്ര ഗമം പരിമളാക്കാം അല്ല നിങ്ങൾ പോണ് ഉപയോഗിച്ചില്ല ഉംറത്തേക്ക് നിങ്ങൾ ഹജ്ജിക്കെ പോണ് ഉപയോഗിച്ച നാല് നാല് കഴിഞ്ഞിട്ട് ആ നാല് നാലും സെൻറ്റ് യൂസ് ആക്കടയ്ക്ക് വിരോധമില്ല യെസ് ക്വസ്റ്റ്യൻ നമ്പർ ആറു ഹജ്ജിക്ക് ഇഹ്റാം എവിടെ കെട്ടേ യെസ് അത് ഞങ്ങൾക്ക് തന്നെ റൂമുണ്ട് ഗവൺമെൻറ് അലവഡാക്കിയ റൂമ് ആ റൂമിൽ ഞങ്ങൾ എന്താക്കുക കുളിച്ച് ഫ്രഷായി റെഡിയായിട്ട് ഇഹ്റാം കെട്ടാം അങ്ങനെ കെട്ടിയെങ്കിൽ ആടർത്ത് കൊടുക്കണമായിട്ട് ബണ്ടിട്ടുണ്ട് ഒന്നോ ഇനി അതേ സമയത്തിൽ ഗഡി ജുഹുഫാച്ചുളുടെ ഗഡിക്ക് പോണുക അവിടെ ഒരു ഗാഡി പിടിച്ച് കൊറിയാൽ പോയിട്ട് തിൽ ബദർ സിയാറത്താ ആക്കിയിട്ട് അവിടെ ഹജ്ജ് ഇഹ്റാം കെട്ടി വന്നെങ്കിൽ ഹജ്ജ് സമാവോടു ആടർത്ത് കൊടുക്കണിട്ടില്ല എന്തേ ഹജ്ജിടെ ഗഡിലെ ഇഹ്റാം കെട്ടിയാച്ചുളുടെ കാരണത്തിൽ ഇനി റൂമിലെ ഹജ്ജിൽ ഇഹ്റാം കെട്ടി തപ്പുണ്ടല്ല ഹജ്ജിടെ ഗഡിലെ ഇഹ്റാം കെട്ടിട്ടില്ലാച്ചുളുടെ കാരണത്ത് അർത്ത് കൊടുക്കണിട്ടുള്ള ഒരു തപ്പാക്കിത്ത് ചുള്ള റൂപ്പല്ല ഗഡിയുന്ത ഇഹ്റാം കട്ടബേക്കു ചുരുടെ നിയമം ആയിട്ടില്ല ഇടത്തരമുള്ള അന്തു ചെറിയ ഉത്തര ഹജ്ജിക്ക് ഉള്ളവിടെ ഇഹ്റാം കെട്ടാം ആ ഉടെങ്കിൽ ജുഹുഫത്ത് പോവാം ഗവൺമെൻറ്റും ടൂർ ഞങ്ങളെ വിളിച്ചും പോകണ്ടില്ല പ്രൈവറ്റ് പറത്തിലെ ഗാഡി പിടിച്ചിട്ട് തിൽ റിയാൽ ആരെടുക്കിടാറ് മുന്നവിടെ പോയിട്ട് വന്നെങ്കിൽ അതും ക്ലിയർ ആവണം യെസ് ക്വസ്റ്റ്യൻ നമ്പർ സെവൻ ഹജ്ജിക്ക് അർക്കൽ ചെന്നിട്ട് ഉജൂബ് ഞങ്ങളെ ഷാഫി മദ്ഹബിലില്ല ആ അല്ല അതെ അത് ഹജ്ജിനോട് ബന്ധപ്പെട്ടതല്ല ആ ഉദ്ഹിയത്ത് ചൊല്ലിടതും നിർബന്ധമല്ല ഉടമ ഞങ്ങൾ ഉള്ള നിർബന്ധമില്ല അത് സുന്നത്തുള്ളേ നേർച്ച വെച്ചെങ്കിൽ ഉദ്ഹിയത്ത് കഡായി അവിടും അതേസമയത്ത് ഞങ്ങൾ ഇവിടെ കൊടുത്തോണ്ടുള്ള അവിടെ പോയിടാ അതുകൊണ്ട് ഉജൂബുണ്ടാവില്ല അത് കൊടുക്കോ ഇന്നിങ് അത് വേറെ ഫിദിയ വേറെ യെസ് രണ്ടും രണ്ട് ഒന്നല്ല ഇത് കാ ആട് ആടാട് ആട് ക്വസ്റ്റ്യൻ നമ്പർ ഒലിമ്പോ അഞ്ച് അമ്പത്തഞ്ച് ആ എവിടെ യെസ് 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 അറഫത്ത് പോയിട്ട് വന്ന മുസ്ദലിഫത്ത് കല്ല് പിറക്കിയ മിന ടെൻറ്റുക്ക് വന്ന
പിത്യാന പോയിട്ട് കല്ലെറിഞ്ഞ അതിൽ പിന്നെ മുടിയെടുക്കട അതിന് ഇടയിൽ കുളിച്ചതങ്ങ ടെൻറ്റ് വന്നപ്പോൾ ആ കുളിക്കുമ്പോൾ മണ ഉള്ള കമ്മണ ഉള്ള പരിമള ഉള്ള സോപ്പ് യൂസ് ആക്കണ്ട സെൻറ്റ് അത്തറ് പരിമള എന്തും അപ്പം തീറ ആ കുളി കൽ മുടിക്കെടുത്തിട്ട് കുളി കഴിഞ്ഞാൽ പിന്നെ ഓക്കെ അല്ല പത്ത് രണ്ട് ഏൽ കല്ലെറിഞ്ഞിട്ട് മുടി കളഞ്ഞിട്ടല്ലേ പിന്നെ സോപ്പിട അതിന് മുന്നൂറല്ലേ യെസ് ആ ഒരു മുടിക്ക് ഇത്ര പൈസ ചുമറു ഞങ്ങൾ ഇരുപത്താറ് മുടി പോയിട് അല്ലേ യെസ് അതൊക്കെ ഒരു മറന്നാവണം ഇപ്പം അതിപ്പം ഉമ്രത്ത് ഈ ഫ്ലൈറ്റിൽ പോയിട്ടില്ല ഞങ്ങൾ ബോംബെയുടെയും ബംഗളൂരെ ചാഞ്ഞിര ഞങ്ങൾ ചാഞ്ഞിട്ട് ഞങ്ങൾ തുണി പയച്ചിട്ടുള്ള തെളിയഞ്ച നീണ്ട നോക്കുമ്പോൾ ഒരു എട്ട് മുടികാണ്ട് ഞാൻ എത്ര ആട് കൊടുക്കണോട്ടു കണക്കാക്കണ്ട അത് ഫ്രീ ഞങ്ങൾ വേനോട്ട് എടുത്തെങ്കിൽ മാത്രം ആട് കൊടുക്കണോ അതുവേ പോയെങ്കിൽ ആട് ഫ്രീ കൊടുക്കണ്ടാണ്ട് അതിനർത്ഥം അതുപോലെ ഞങ്ങൾ തണ്ണി പീതി ജസ്റ്റ് കുളിച്ച തേയ്ക്കാണ്ട് അപ്പോൾ മുടി പോയിട് അതില്ല ഞങ്ങൾ തേച്ചിട്ട് കുളിക്കോ തീരത്തിൽ ജാഗ്രത ആക്കി കഴിച്ചു അപ്പം ഇഹ്റാമുലിക്കുമ്പോൾ യെസ് ക്വസ്റ്റ്യൻ നമ്പർ പോണൊന്നു വേനോട്ടു ഞങ്ങൾ മുടിയെടുക്കുക തീരാണ് ചൊന്ന ഗൊന്തില്ലാണ്ട് മുടിയെടുത്തെങ്കിലാ തപ്പിട്ട് മുടിയെടുത്തെങ്കിലാ യെസ് അവിടെ തുണി തലക്കിട തീരാണ് ചെന്തു തപ്പിട്ടിട്ടെങ്കിലാ മുടിയെടുക്കോ തീരാ ചെന്തു ഗൊന്തില്ലാണ്ട് എടുത്തെങ്കിലാ അന്ന് പാട്ടെ മൂക്കൊടുതും പോയെങ്കിൽ ഈ ജാഗയിലല്ല മുടിയിടത് ഉഗുറിടതു ഗൊന്തിന്നിട്ട് പോയെങ്കിലും ഗൊന്തില്ലാണ്ട് പോയെങ്കിൽ മുടി ഉഗുറിടത് ഫൈൻ കൊടുക്കണം തലക്ക് തുണി ഇട്ടിത്ത് ഗൊന്തിലൻ സെൻറ്റിട്ടിത്ത് എണ്ണ ഇട്ടിത്ത് അത് ഗൊന്തില്ലാണ്ടാക്കി റിയായത്തിണ്ട് മുടിക്കും ഉഗുറുക്ക് റിയായത്തില്ല മറന്നിട്ടായും കൊടുക്കണം പക്ഷെ അങ്ങനെ അതുക്ക് ഡൈരക്റ്റ് ആടപ്പമേ വണ്ടിയില്ല ഒരു മുടി പോയിട് അല്ലെങ്കിൽ എന്തിനായിട് ഒരു ഉഗുറു പോയിട് എങ്കിൽ ജസ്റ്റ് അവിടെ ഞങ്ങൾ കൊടുക്കണം ഇത് ഒന്നുകും 1300 ഗ്രാമുടെ അരി 1.5 kg തരി കൊടുത്തെങ്കിൽ ഇത്തവിടെ 1.5 kg തോൽക ഒന്നുണ്ടായെങ്കിൽ ജണ്ടുണ്ടാവുമ്പോൾ അത് കൊത്തിട്ടു മൂന്നുണ്ടാവുമ്പോൾ ഇടിയാടുക പണ്ട് ഫിതിയ മൂന്ന് മുടി എടുത്തിട്ടാ മറന്നിട്ടാ ഗൊന്തിന്നിട്ട അവിടെ ആട് കൊടുക്കണം അവിടെ ഇല്ല ഒന്നു എങ്കിൽ അത്ര കൊടുക്കണ്ട 1300 മാത്രം ഗ്രാമിടെ 1.5 kg അരി കൊടുത്തെങ്കിൽ ഇത്തവിടെ ക്വസ്റ്റ്യൻ നമ്പർ 12 കൊടുക്കുന്നതു അവിടെ മേ അത് പരിസരത്തിൽ മിസ്കിന്മാർ ധാരാളം ഉള്ളാറ് ആൾമാറുള്ളാറ് വ്യവസ്ഥയ്ക്കും കഴിച്ചു കാര്യക്രമ മുന്തുവരിട് ഹജ്ജിടെ പ്രധാനപ്പെട്ട ഭാഗത്ത് ഇനി മക്കത്തിലും മദീനത്തിലും നിർവഹിക്കണായ കുറേ കർമ്മ യെസ് മുടിയെടുക്കു തീറാ ചെന്ത് ഇഹ്റാമുലിക്കുമ്പോൾ തലം തുണിയുടെ തീറാ ചെന്ത് ഇഹ്റാമുലിക്കുമ്പോൾ സെൻറ്റ് ഇട തീറാ ചെന്ത് ഇഹ്റാമുലിക്കുമ്പോൾ മാപ്പുല പിഞ്ഞായി ഒട്ടാവോ തീറാ ഇഹ്റാമുലിക്കുമ്പോൾ ചെന്തു
ಇದಿಲೆ ಮೂಡಿದಂಗ ಇಹ್ರಾಮ್ ಲಿಕ್ಕುಮ ಎಡ್ತೆಂಗೆಂದ್ರೆ ತಲಕ್ ತುನಿ ಇಟ್ಟೆಂಗೆಂದ್ರೆ ಅದುಪೋಲೆ ಮಾಪೋಲ ಪಿಞ್ಞಾರ್ಮರ್ ಒಟ್ಟಾಯಿಂಗೆಂದ್ರೆ ಎಂಟುಳ್ಳ ವಿಷಯ ഞങ്ങൾ ഏത് ഇഹ്റാമുള്ള ഹജ്ജിയുടെ ഇഹ്റാമുള്ളണ്ടായെങ്കിൽ ആ ഹജ്ജ് ഫസാദായിത്ത് അങ്ങനെമേ പൂർത്തിയാക്കണം. റിപ്പീറ്റ് എഗൈൻ നെക്സ്റ്റ് ഇയർ ഹജ്ജ് ഞങ്ങളുടെ മേൽ ഉജൂബായിട്ട് ജണ്ട് അതൊരൊട്ടിക്കമേ വണ്ട അറുത്തിട്ട് ഞങ്ങൾ വിതരണാക്കണോണ്ടുണ്ട്. ഗംഭീരമായ പ്രമാദം വണ്ട എന്നെങ്കിൽ ആടുക പത്ത് പോണഞ്ചായിരത്തി സുധരിക്കണു കാടും വണ്ടിൽ സുധരിക്കണം. കുഞ്ഞും കിട്ടില്ല, പുള്ളിയും കിട്ടില്ല. സമാത്തെ വണ്ടിക്ക് ഒരു 60,000 75,000 ഉണ്ട്. അപ്പം ആ കാശ് വെച്ചിട്ട് നിങ്ങൾ ഒട്ടാവാം. അത് നിങ്ങൾ ഹജ്ജിട്ട് പേടിക്കാറുണ്ടില്ല. ഇപ്പം നോമ്പിലെ ഒരുത്തക്ക് ഡ്യൂട്ടി ടൈം കിട്ടേ നൈറ്റ് ഡ്യൂട്ടി ഡേ സ്ലീപ്പിംഗ് വിത്ത് വൈഫ്. അപ്പോൾ നക്ക് ജാമണ പറഞ്ഞു ആവില്ല പോൽമണ ചെന്നിട്ടും പോൽമണി ഒട്ടാവും പോലെയില്ല. ഒട്ടാവാം റമദാനിൽ പിന്നെ 60 നോമ്പ് മുതുമുതു മുതു മുതു പിടിക്കണം. 53-ാമത്തെ പിത്ത് പാടെ ഒന്നിന് തുടങ്ങണം. ആ റഗലമേ വേണ്ട ടാട്ടാ പെഞ്ഞായിരൊട്ട എന്നതുപോലെ ഇതൊന്നും അങ്ങ് നിർവഹിച്ചേത്ത് അള്ളാഹു തങ്ങളത് കബൂലാക്കട്ടെ. തമാശല്ല, വിഷയ വാസ്തവം. ഇൻഷാ അല്ലാ ഞങ്ങൾ മുൻ വരിക. യെസ് ഇഹ്റാമു രണ്ട് രൂപത്തിൽ തീർ ഹജ്ജാവുമ്പോൾ ഒന്നോ തീരുടെ കല്ലെറിഞ്ഞിട്ട് മുടിക്കളയലോടുകൂടെ ഒന്നനെ ഞങ്ങൾ പുറത്ത് വന്ന അപ്പം സെൻറ്റാവും. തലക്ക് തുണിയിട ഷൂ ഇട തൊന്തരയില്ല. സംഭോഗ വിവാഹ പൊട്ടിട്ട് ബാക്കിയല്ല അവിടെ അതല്ല അവിടെ അല്ല അവിടെ എല്ലാ ഡ്രസ്സ് ഇടാം. ഹജ്ജിയുടെ തവാഫും സഹി തീനെങ്കിൽ സംഭോഗ സഹിത എല്ലാം ആവണം. യെസ് അവിടെ എന്ത് ഇട്ട ചൊല്ല ക്വസ്റ്റ്യനിക്കണം. അത് ഇത്തല് വേർപ്പ് സുക്ക് ദുർവാസന പണ്ട വേണ്ട ആ ഉദ്ദേശിക്കണ് അല്ല. ഓണത് ഇട്ടില്ലെങ്കിൽ നടക്കാവില്ല, സണ്ട് പ്രോബ്ലം ഉണ്ട്. അപ്പോൾ രണ്ടാമത്തെ എന്തരത്ത് സീക്ക് അനാരോഗ്യം ഉണ്ട്, അതുകൊണ്ട് അവിടെ പ്രോബ്ലം ഇല്ല ഇടാം. സുറൂത്തേക്ക് ഇടത്തീറ അതിൽ കമ്മണിന്നത് അത് ഒന്നാ സുവാസനയ്ക്കിട് പരിമള അല്ലെങ്കിൽ എണ്ണയ്ക്കിട് ഈ രണ്ട് തീരാനുണ്ട്. ഈ ഐറ്റം തീരാ ചെന്നിട്ടില്ല കിതാബ്. കിതാബിൽ ചെന്നാൽ എണ്ണ തീരാ ചെന്നറോ എണ്ണ ഇടോ തീറ ഇഹ്റാം ലിക്കുമ്പോൾ പരിമള അതും തീറ. ഇതിൽ രണ്ടും ഇല്ലാത്തതുണ്ട് ഓക്കെ ആവിടും. ഏതെങ്കിലും ഒന്നുണ്ട് തീറ അതും ഒരു സീക്കുണ്ടോണ്ട് അതുകൊണ്ട് സ്കിന്നു കുറവ് പ്രോബ്ലം ഉണ്ട് അത് കേട്ടിട്ട് എങ്കിലത് എണ്ണ ഇന്നെങ്കിലും മണ ഇന്നെങ്കിലും പ്രോബ്ലം അല്ല. മറന്ന് യൂസാക്കിയത് പോലെ അവിടെ റമദാനിൽ കണ്ണുക്ക് മറന്ന് ഇത്ത് പാട്ട നോമ്പുരില്ല. യെസ് കാര്യക്രമ മുന്തു വരിട് ഇൻഷാ അല്ലാ റിപ്പീറ്റ് തങ്ങ പേരോ അപ്രതി പ്രപണ്ട എല്ലാവരും ശ്രദ്ധേക്ക് 6 6:30 മൂന്നാമത്തെ ബ്രേക്കിൽ തീരട്. ആ ബ്രേക്ക് മുന്നോളൂ നു പടച്ചു വന്നത് റിപ്പീറ്റ് ആക്കണമുണ്ട്. ഇപ്പോൾ ഒരു ഒലിഞ്ഞ വിഷയമാണ് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുള്ളത്. ഒന്നോ മക്കത്തിൽ എത്തിയ നങ്ങ ബാബു സലാമുൽ കടന്ന ആ കടന്ന ടൈമിലോ ഞങ്ങൾ പോയത് കഅബാലയത്തെ മുട്ട പോയിട തവാഫാക്കണുകയിട്ട് ഇവിടെ കഅബാലയെ കാണുമ്പോമേ ഞങ്ങൾ ദൂർക്കൊണ്ട് ചെന്ന ഒന്നോ രണ്ടാമത് ഹജറുള്ള സ്വദ് കല്ല് ഈ മൂലലുണ്ട് അവിടെ രണ്ട് നിഷാൻ ചെന്ന് കൊന്താവണു. എന്തിട്ട് രണ്ട് നിഷാൻ ചെന്നേ? ഒന്ന് പോലീസും ഒരു പോലീസിൻ്റെ കയ്യിൽ പച്ച വാച്ചിന്നെങ്കിൽ അത് അവിടെ മേമാ ഒരു പോലീസ് ഓർമ്മത്തുണ്ട് നടൂറുള്ള അവിടെ പച്ച വാച്ചുണ്ട് അല്ല പോലീസ് കയപത്ത് നേണ്ടിട്ട് ഓർത്തല്ല അവിടെ അങ്ങ് ചേഞ്ച് അവിടെ ഇല്ല. ആള് ചേഞ്ച് ആവുള്ളൂ, പോലീസ് ചേഞ്ച് ആവില്ല. അവിടെ അല്ലേ പിന്നോർത്ത പത്ര 24 hours പോലീസ് ഇക്കിടും. അത് എത്തരത്തിലേക്ക് ആർക്കും കാണ്ട് എണ്ണാമത് നേരെ അപ്പുറത്ത് മതിൽ പച്ചലായിട്ടുണ്ട്. ഇൻഷാ അല്ലാ അവിടെ എത്തിയെങ്കിൽ
അവിടെ ഒരു മീറ്റർ ദൂരത്തിൽ ബാബുൽ കഅബാണ്ടുണ്ട്. അതിലുള്ള കല്ലടയും ബാബുൽ കഅബ അതിലുള്ള ഒരു മീറ്റർ ഗ്യാപ്പ് ഉണ്ട്. ആ ജാഗയ്ക്ക് മുൽത്തസമിട്ട് പേരുണ്ട്. ഞങ്ങൾ മുട്ട പോണു ഗവൺമെൻറ് പെർമിഷൻ അതിന് മുട്ട പോയിട്ട് മതിൽ പിടിച്ചിട്ട് ദൂർക്കാം. മുട്ട പോണുകയില്ല, അതിന് മുട്ട നിൻ്റെ നേര് നിന്നിട്ട് ദൂർക്കാം. മുൽത്തസം ദൂത്ത് ഉത്തര കിട്ട ജാഗ. പിന്നെ കീല് തിട്ടുണ്ട്, തിട്ട ഈ മതിലെ മതിലെ കീല് നിലത്ത് സമാനമെടുത്തല്ലി യാറ സിമെൻ്റ് ഇട്ട പോലെ തിട്ടുണ്ട്. അറബിലതക്ക് ഷാദർവാൻ ചൊല്ലിടും, ഷാദർവാൻ. അത് ഞങ്ങൾ മനസ്സിലാക്കണം. പിന്നെ മഴ വന്നപ്പ കഅബാറയത്തെ മേലെ തന്നെ ഇലിയണുകു ബൽത്തമോത്ത് ഒരു പാത്തി വെച്ചിട് ദമ്പ മീസാബു ചൊരുടേക്ക് അത് കാണ്ട് ആർക്കും കാണ്ട് റൗണ്ടടിക്കും കാണ്ട് ഉൽക പോണുക അവിടെ പോലീസ് വിട്ടെങ്കിൽ പോയി അതിരെ കീറി നിണ്ട് തോർക്കാം. വിട്ടില്ലെങ്കിൽ അതിന് നേരത്തെ ഇപ്പറ നിണ്ട് അതിന് എതിർ നിൻ്റെ പോലെ ആയിട്ട് നിങ്ങൾ തോർക്കാം. മീസാബുടെ അവിടെ നിങ്ങൾ തോർക്കാം. തവാഫുടെ ജാഗിൽ ഇത് കഅബാലയ ബൽത്തമോത്ത് എന്ന ഹജറുള്ള സ്വദ് ഉണ്ടാ അഞ്ഞമിത്തെ ഇപ്പുറത്തിൽ മക്കാം ഇബ്രാഹീം ചെന്നിട്ടുണ്ട്. ഇബ്രാഹിം അലൈഹി ഇസ്ലാമുടെ തടി മയ്യത്ത് അതിൽ ഉൾക ഉണ്ടു ചൊല്ല അർത്ഥമല്ല ആ മക്കാമുടെ അർത്ഥ. ആ മക്കാമുടെ അർത്ഥ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം കഅബാലയ പുനർനിർമ്മാണമാക്കുമ്പോൾ മേൽമേൽ കല്ല് വെക്കണ ഒരു ലിഫ്റ്റ് പോലെ കല്ല് മേലും കീഴായിട്ടിന്ത് മഹാൻ്റെ കാലുടെ സീല് അതിൽ പതിഞ്ഞിട്ടിന്ത് അതവിടെ വെച്ചിട്ട് നോക്കി എങ്ങ് കാണ്ട് അങ്ങനെ റൗണ്ടടിക്കും നോക്കാം അല്ലെ പിന്തുണ ടൈമിന് നോക്കണോ പോവാം. അത് ചുത്തു പന്താക്കി അവിടെയും ഞങ്ങൾക്ക് ദൂർക്കാം. ഈ ജാഗിൽ തവാഫാക്കുമ്പോൾ ശ്രദ്ധിക്കണമായി പിന്നൊരു വിഷയം. ഞങ്ങൾ എവിടെ തുടങ്ങടാ? അതിലുള്ള സുര തുടങ്ങടാ. അതിന് മുട്ട പോണക്ക് ബുഡുല്ലാണെന്ന് ചെന്നിപ്പം ബൈ ചാൻസ് പോലീസ് ഓപ്പൺ ആക്കിയത് ബുട്ടുത്തും എങ്കിൽ മക്ക സാധാരണ കണ്ണാമുച്ചല കളിക്കർ ഇങ്ങനെ മതിൽ പിടിച്ചോണമുണ്ട് എവിടെയല്ലേ എവിടെയല്ലേ ചെന്നിട്ടു. ഞങ്ങൾ ഒരാളും കഅബാലയ മുട്ട കിട്ടി തല്ലേ ചൊല്ലിട്ട് കുഷിയിൽ ആ മതിൽ തൊട്ടോണ്ട് തവാഫ് ഒരാളും ആക്കോ തീറ മുട്ട ബൈ ചാൻസ് അവകാശത്തുണ്ടെങ്കിൽ ഞങ്ങൾ ദൂരമേ നിൽക്കണം. എന്തു ചെന്നെങ്കിൽ കഅബാലയത്തെ മതിലെ കീല് ചെറിയ തിട്ടുണ്ട് ചൊന്ന് ഷാദറുവാണ് ഞങ്ങൾ തിട്ട ദിന്നെ ചുരുട. കഅബാലയ അതിന് മതിൽ ഉടകല്ല പറഞ്ഞായത് ഈ തിട്ടക്ക് നേര് സൂത്രത്തിൽ ഉട മതിൽ പറഞ്ഞായത് ഇതിൽ ഉൾകൊണ്ടു തവാഫാക്കിടങ്ങ അങ്ങളെ തടി ദേഹം കഅബത്തെ ഉൽഗ പോത്തീരാണ്ടുണ്ടു. ഈ ഞങ്ങൾ തൊട്ടോണ്ട് പോയെങ്കിൽ ഞങ്ങളെ കൈ കഅബത്തെ ഉൽഗായതുപോലെ അവിടും അതുകൊണ്ട് തൊട്ടിട്ടു ചുത്തിട്ടും തവാഫാക്കു തീറ. അത് പ്രത്യേകം ശ്രദ്ധിക്കണായത്. പിന്നെ ഇൻഷാ അല്ലാ ദൂർക്കണായ ജാഗ ഇവിടെ ചൊന്നതിൽ അറഫത്തിൽ ദൂർക്കണ കൊണ്ടു ജംറത്തുൽ ഊല ജംറത്തുൽ ഉസ്ത ജംറത്തുൽ അഖബ അവിടെ ദൂർക്കണു കൊണ്ടു തവാഫാക്കിയോണ്ടിക്കുമ്പോൾ ദൂർക്ക സൈ ആക്കിയോണ്ടിക്കുമ്പോൾ ദൂർക്ക മക്കത്തിലെ അറഫത്തിൽ മൈതാനുണ്ട്. പിന്നെ ഒരു ഗുഡ്ഡുണ്ട് ചെറിയത് ബർക്കത്തുള്ള ഗുഡ് ജബലൂർ റഹ്മാശ്വരുടെ അറഫത്ത് പോയണ്ട് ബിൽക്കുൽ കഷ്ട അണ്ട് നിങ്ങൾ ദൂരത്തിൽ നിന്നെങ്കിൽ ചക്കരയുടെ എറുമ്പ് എങ്ങനെ പൊയ്യിട അതുപോലെ ആൾമാരെ കാണ്ടവിടെ ചക്കര എറുമ്പ് നിങ്ങൾ ബീർച്ചം കയറ്റി സൂമാക്കി നോക്കുമ്പോൾ അങ്ങനെ കാണ്ട് അല്ലാത്ത ടൈമിൽ നമ്മുടെ പോയി പറ പത്തത്തിൽ ബർക്കത്തുള്ളേ ഗുഡ് ജബലൂർ റഹ്മാശ് എന്നിട്ട് ഇത് മക്കത്തുള്ളത്. പിന്നെ ഇൻഷാ അല്ലാ മക്കത്തിൽ ഇക്കടെ ടൈമുള്ളൂ ഞങ്ങൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പെറ്റ ജാഗ ഉണ്ടെന്ന് അവിടെ പെറ്റ ജാഗ അത് എവിടുണ്ടു ചെന്നെങ്കിൽ സഫാ മറുവാണ് ഞങ്ങൾക്ക് കാണ്ടല്ലേ അതിൻ്റെ പർത്ത് സഫാ ഇവിടെ മറുവ ഇവിടെ കഅബാലയ ഇവിടെ ഉണ്ടോ ഇഞ്ഞ സഫ ഇഞ്ഞ മറുവ എങ്കിൽ അതിൻ്റെ പർത്ത് വന്നെങ്കിൽ ആ ഒരു ചെറിയ ബിൽഡിംഗ് ഉണ്ടുണ്ട് അവിടെ. പക്ഷെ അവിടെ എന്തിനില്ല ഹാദാ മൗലിദുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എഴുതിയിട്ടില്ല അവിടെ ഇത് പെറ്റ ജാഗ എഴുതിയിട്ടില്ല അവിടെ എഴുതിരെന്തിര് മക്തബത്തു മക്കത്തിൽ മുക്കറമാണ്ട് ബോർഡുണ്ട് അവിടെ മക്കത്തുൽ മുക്കറം അവിടെ ലൈബ്രറി ഉണ്ട് എഴുതിയിട്ടുണ്ട്. ജസ്റ്റ് ഞങ്ങളോട് പോവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെറ്റ ജാഗ നബീകരിച്ചിട്ട് തുറന്ന് പറ അയക്കൽ അവിടെ കൈ നിണ്ട് കൈ മേലാക്കി തുറന്നെങ്കിൽ അന്തത്തുൽ ബൈത്ത് പാടെങ്കിൽ ആ പോലീസ് ബണ്ടാറ് ഞങ്ങൾ അപ്പുറം ഊന്തുറാറ് അതൊന്നും ഞങ്ങൾ ഉപ്പതിനാക്കട വേണ്ട അവിടെ നിൽക്കാം ബൈത്ത് ചൊല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിയരിക്ക ആരും ഇല്ലെങ്കിൽ കൈ മേലാക്കി ബൈത്ത് ചൊല്ല ആരും ഇന്നും കൈ കീഴിലാക്കിയിട്ട് അന്തു ആ ജാഗക്ക് ഞങ്ങൾ പോകണം അവിടെ അത് മക്കത്തിൽ ഫ്രീ ഉള്ള ടൈമോളും ഞങ്ങൾക്ക് അവിടെ പോകണം. പിന്നെ ബർക്കത്തുള്ള രണ്ട് ഗുഡ് ഉണ്ട് ജബലുന്നൂർ
ജബലുസൂർ ഇൻഷാല്ലാ ആർക്കും ആവിട പത്തിട്ട് പണ്ട് നല്ല പത്തിട്ട് പറ ഏകദേശം ജബലും നൂറുകു പോണുകു ഒരു ഗെൻറ്റ വേണം പത്തൊണ്ണു ഇലിയും അരഗെൻറ്റ മയ്യാവും ജബലുസൂറുകു രണ്ട് ഗെൻറ്റ വേണം ഇലിയണു ഒന്നര ഗെൻറ്റ മയ്യാവിടും ആർക്കു പത്തൊണ്ണു ആവിടും അത് പത്ത് ബിയർച്ചെങ്കിൽ ബിയർച്ചെങ്ക ടൈമു പോൽമണ പോവണ്ട പത്തൊണ്ണു വെയിലെ ചൂട് കഷ്ടാവിടും നല്ലത് സുബൈ ബാങ്കട കാണ ഒരു രണ്ട് ഗെൻറ്റ മുന്നിൽ എണിക്കണം എഞ്ചിട്ട് ടാക്സി പുറത്തിരിക്കിട്ട് അവിടെ പോയിട്ട് ഉതുനങ്ങ ഇക്കട് പത്യം പോകണം പത്യം പോകുമ്പോൾ സുറുക്കോട് അങ്ങടിൽ അഞ്ചിരിയാർക്കൊരു ബടി കിട്ടു ബടിയെടുത്ത് നിങ്ങൾ പത്തുമ്പോൾ ഞങ്ങളുടെ തിന്ന ഞങ്ങളെ വെയിറ്റ് പാതി ബടിയേത് ഏറ്റെടുത്ത് സ്വീകരിക്കണം പിന്നെ കുത്തി കുത്തി പോകണം അവിടെ മേൽപടി സുബൈ നിസ്കരിക്കുക അവിടെ ബൈത്ത് പാടിയിട്ട് ഗോയ നോക്കിയിട്ട് പറത്തി ഇഞ്ഞി വന്ന് എട്ട് കണ്ട് കീലെത്താം റൂമ് നാഷ്ടത്തിൽ എത്തണം അവിടെ ചൂടടിക്കില്ല ഒന്നോ അങ്ങനെ പോകുമ്പോൾ ഞങ്ങൾ ഐറ്റമുണ്ട് ഞങ്ങൾ എന്തെങ്കിലും പാസ്പോർട്ടാ കടലാസാ അതെന്ത് പറത്തിൽ ശീല കൊണ്ടുപോകീരാ മങ്ക വന്ന് വലിച്ചെടുത്തുമ്പോൾ ഉണ്ട് അതെന്ത് റൂമിൽ വെച്ച് പോകണം പിന്നെ എന്ത് കൊണ്ടുപോയെങ്കിൽ മങ്കത്ത് കൊടുക്കാണ്ട് ബീരിച്ച് കൊണ്ടുപോകണം അത്രയും മങ്ക പറയുമ്പോൾ നക്ക് തേരിട്ട് ഹാ ഹോ എന്ത് പോയെങ്കിൽ അവൻ പണ്ട് വലിച്ചെടുത്തുമ്പോൾ ഉണ്ട് അതും തല ശ്രദ്ധിക്കണമെന്നല്ലേ അങ്ങനെ പത്തിരെങ്കിൽ സീത പത്തി പോകണ്ട നക്ക് തീരെ ചെന്നിട്ട് സീത പോയെങ്കിൽ സേം കൊണ്ടാവണം പത്തിരങ്ങ ബടി പിടിക്കറും കുറേ മേൽ പോറും വച്ചിട്ട് നമ്മോട് ദയിക്കറും മൂന്ന് മിനിറ്റ് പാടെ രണ്ടാമത് മേൽ പോറും അങ്ങനെ വച്ചിരുണ്ടാവും മൂന്ന് മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ട് പോറും ആർക്കും എങ്ങനത്തെ ഉമ്മകും എങ്ങനത്തെ ബാപ്പകും മേൽ പോണത് അവിടെ പോയിട്ട് യോ അത്തരുണ്ടാ നക്കാവൂല അത് ബീരിക്കും അവിടെ നോക്കണ്ട നേരെ ഒരു സ്റ്റെപ്പ് നോക്കി അന്നാ പത്ര പിന്നൊന്നു അത് പത്ര അങ്ങനെ നോക്കിയാൽ പോയി മേലെത്ര ഒരു ഗെൻറ്റ പോണുകും അരഗെൻറ്റ അവിടെ ദൂറക്കണുകും നിസ്കരിക്കണുകും കീലിഞ്ഞ് പറണുകും അരഗെൻറ്റ ജബലുസൂർ ജബലുസൂർ അതിക്ക് ഉച്ചല് പിന്നെ പോകണ്ടെന്നല്ലേ ഉച്ചല് പിന്നെ പോയെങ്കിൽ ഇൻഷാ അല്ലാ പോയിട്ട് മേൽ പോയിട്ട് പേരോ വന്ന് ഇഷാവുമ്പോൾ റൂമ് വന്ന് എത്തണം അവിടെ അങ്ങനെ പത്ത് ബിയർച്ചങ്ങ അത് നോക്കാം ഇനി പത്ത് ബിയർച്ചിട്ടേ ഇല്ല എങ്കിലും ടാക്സി പിടിച്ച് അതിൽ കീൽ തോല പോയി വെറു നോക്കിയിട്ടെങ്കിലും വെറു ആയിഷ ഉമ്മർ റളിയല്ലാഹു അൻഹ പോയ ജാഗ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പോയ ജാഗ തങ്ങൾ നോക്കി പോറു ചെന്നിട്ടുള്ള ഓക്കെ ആറ് ഗണ്ടും പത്ത് മിനിറ്റ് ആയിത്ത് ഇനി ഇരുപത് മിനിറ്റ് ബാക്കിയുണ്ട് മക്കത്തിൽ ഇരിക്കുമ്പോൾ അവിടെ റസൂൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പെഞ്ഞായി മാറിൽ മൈമൂന ബിബി റളിയല്ലാഹു അൻഹ മക്കത്തെ 13 കിലോമീറ്റർ ദൂര നൗവാറിയാച്ചുളുടെ ജാഗയിൽ ദഫനായിട്ട് റോഡ് സൈഡിലുണ്ട് ഒരു ചെറിയ കമ്പൗണ്ട് കെട്ടിയിട്ടുണ്ട് ജസ്റ്റ് അവിടെ നിന്ന് അങ്ങ് പോവാം സിയാറത്താക്കി പറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിന്നൊരു പിന്നായി ഖദീജ റളിയല്ലാഹു അൻഹ ജന്നത്തുൽ മുഅല്ലൽ ഉൽഗമയുണ്ട് ഉൽഗ പോണ പ്രത്യേക ടൈമോട് ചൊല്ലാറ് സുബി നിസ്കരിച്ച് പോണ് പുട്ടാറ് അസൻ നിസ്കരിച്ച് പോണ് പുട്ടാറ് പെണ്ണിങ്ങ ഉൽഗ പൊടില്ല പറത്ത് നോക്കാം ആണിങ്ങ് ഉൽഗ പോവാം ആണുകും പെണ്ണുകും ഒട്ടിയെ പോണുക അവിടെ അവിടെ ബ്രിഡ്ജ് ഉണ്ട് മേൽ പോയെങ്കിൽ ചന്തക്കാണ്ട് അതും ശ്രദ്ധിക്കാവുന്നതാണ് അങ്ങനെ അങ്ങനെയെല്ലാം അവിടെ സലാം ചെന്നിട്ടു സിയാറത്താക്കാം അവിടെ ആ പോയ നാളെ അഞ്ഞമേ ഏകദേശം ഒരു കാ കിലോമീറ്റർ ദൂരത്തിൽ മസ്ജിദുൽ ജിന്നുണ്ട് ഇണ്ട് പോയെങ്കിൽ ജിന്നുണ്ടാ നക്ക് ജിന്ന് പിടിക്കുവാന്നാണ് ബൊബ്ബെടുവേ എന്നും ടെൻഷൻ ആക്കണം ഇണ്ട് ജിന്നില്ല ജിന്ന് ചൊല്ല അക്ഷരമുണ്ട് ജീമുണ്ട് സെദ്ദുല് നൂനുണ്ട് അവിടെ ജിന്ന് അതെന്തൊരു ജിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കത്തിൽ ഇരിക്കുമ്പോൾ ഉടക വന്നിട്ട് ജിന്ന് വർഗത്ത് ക്ലാസ് കൊടുത്തോണ്ട് ചെന്നിട്ടു ഐതിഹാസ അവിടെ പള്ളി നിർമ്മാണമായിട്ട് അതിൻ്റെ പേര് മസ്ജിദുൽ ജിന്ന് നേരെ പിന്നൊരു മോത്തു മസ്ജിദുൽ ഇജാബാണ്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടിയത് ഇത് മക്കത്തിലുള്ള വിശേഷമായ ബാഗ ചന്തത്തിൽ മക്ക കർമ്മ നിർവഹിക്കോ അള്ളാഹു നങ്ങൾ തൗഫീഖ് തരട്ടെ അമീൻ യാ റബ്ബൽ ആലമീൻ മക്കത്തിൽ ഇക്കട്ട ടൈമിലും ഞങ്ങൾക്ക് അവിടെ ഉംറ യാറാക്കിക്കൊണ്ടിരിക്കാം ഉംറ ആക്കണകു ഉടെ ബംഗ്ലൂരെ പോയങ്ങക്ക് ബൊംബൈയുടെ പോയങ്ങക്ക് ഒന്നര നാൾ വേണം അവിടെ ഉടെ പുറത്തായിട്ട് പോയിട്ട് എത്തിയിട്ട് ഉംറ തീരുമ്പോൾ ഒന്നര നാൾ അവിടെ മീ ഇന്നിട്ട് ഉംറാക്കണമെങ്കിൽ 6 hours 6 hours മയ്യ അവിടെ റൂമിൻ്റെ പുറത്തായിട്ട് തൻഈമു പോയിട്ട് കുളിച്ചിട്ട് ഇഹ്റാമായിട്ട് വന്നിട്ട് തവാഫ് സൈ മുടി തീരുമ്പോൾ 6 hours പിടിക്കും അവിടെ നല്ലതെങ്ങനെ സാധാരണ തന്നീമുൽ കുളിക്കും അവിടെ ചൊല്ലാറ് ഏറ്റവും നല്ലതും പ്രാക്ടിക്കലും നിങ്ങൾ എവിടെ റൂമിലുള്ളാറാ അവിടെ മീ ഇഹ്റാം അവിടെ കുളി കുളിക്കോറും ഒന്നോ
ആണിങ്ങ ഡ്രസ്സ് മാത്തൊരു രണ്ട്, ഇഹ്റാമിൻ്റെ ഡ്രസ്സ് ഉടുക്കൊരു മൂന്ന്, പെണ്ണിങ്ങ റൂമിലെ ഇഹ്റാമിൻ്റെ കുളി കുളിക്കൊരു ഒന്ന്. ഡ്രസ്സ് നിങ്ങൾ ഇഷ്ടപ്പെട്ടത്, അത് വിശേഷ ഡ്രസ്സില്ല, രണ്ട്. ആണിങ്ങ പെണ്ണിങ്ങ പറത്ത് പറും, ഇഹ്റാമിന് നീയത്തായിട്ടില്ല, കുളിയും ഡ്രസ്സ് മാത്രമായിട്ട് ഗാഡിൽ ടാക്സിൽ നേരെ തനിയും. അവിടെ മൂന്ന് പേര് ചൊല്ലാറ്, തനിയും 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 ചൊല്ലാറ്, മശേഷ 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 ചൊല്ലാറ്, ഓമ്ര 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 മൂന്ന് വന്ന്. ഒന്ന് തൻ ഈയും ജാഗയുടെ പേര്, മസ്ജിദ് ആയിഷ വലിയ പള്ളിയുണ്ട് ആയിഷ ഉമ്മർ റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിൽ, അതൊക്കെ മസ്ജിദ് ആയിഷ മസ്ജിദ് ആയിഷയുടെ. പിന്നെ ആക്കടെ കർമ്മ ഉമ്ര ഇത് ഉമ്ര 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 വിളിക്കുന്നത് മൂന്ന് വന്ന് അവിടേക്ക് പോവാം. അവിടെ പോയെങ്കിൽ ഞങ്ങൾ ആക്കോണായത് എന്തര് കുളിക്കൊണയിന്ത് ഡ്രസ്സ് മാത്തൊണയിന്ത് ഈഹ്റാം ഡ്രസ്സ് ഇടുന്നത് ഇത് മൂന്ന് റിയായിത്തി റൂമിലാക്കിയത് കൊണ്ടു. അവിടെ ആയെങ്കിൽ എന്തിനോട് വന്നിട്ടുണ്ട്, അത് പുറത്തോണ്ട് പറഞ്ഞു പള്ളി പോകുമ്പോൾ അത് കഷ്ടമാവുള്ളൂ. അതിൻ്റെ ഏറ്റവും നല്ലതും പ്രാക്ടിക്കലും ആണിങ്ങക്ക് ഉമ്പ്രാക്കണകു റൂമിലെ കുളിക്ക റൂമിലെ ഡ്രസ്സ് മാത്താ റൂമിലെ ഡ്രസ്സ് ഈ ഉമ്രത്ത് ഇഹ്റാമിടാം. അല്ല നാൻ ആ പഷ്ടിക്ക് പറത്ത് പറമ്പോ നൻ്റെ മേല് മുടി തല കാണ്ടില്ലേ അവിടെ ഉള്ളെങ്കിൽ അത് ഗുംപു നോ പ്രോബ്ലം അത് നടക്കരുത്. ഏതുപോലെ എന്നെങ്കിൽ നിങ്ങളെ വയസ്സായ ഉമ്മമാരുള്ളാർ അങ്ങനെ ഡ്രസ്സിൽ സാരി ഉടുക്കുന്നുള്ളാർ തുണി ഉടുക്കുന്നുള്ളാർ ഈ ഹജ്ജ് ഉമ്രത്ത് പോണ്ടെങ്ക ആ ഒരു ഇരിയോ നാലാ നാൽപ്പോ നാലാ നെയ്റ്റി ആയിട്ട് എടുത്താൽ നല്ലത്. നെയ്റ്റി എന്ത് രണ്ട് കാരണത്തിക്ക്, തൊവാഫാക്ക് നടന്നോണ്ട് മുമ്പ് ബാക്കിടങ്ങ് ചവിട്ടിട്ട് അത് കീൽ പറഞ്ഞില്ല, ഇനി ഗിഞ്ഞിത്ത് ഗിഞ്ഞിത്ത് ചൊല്ലേ പേടി പറഞ്ഞില്ല, നെയ്റ്റ് നല്ലത്. അവിടെ വയസ്സായ ഉമ്മന്മാർ നെയ്റ്റ് ഇട്ടങ്ങല്ല, അപ്പ നെയ്റ്റ് ഇട്ടെങ്കിൽ മറുമോട് അയിമടി കാട്ടി ഓ മാമി പുതിയ പുതിയ പെണ്ണയിത്തല്ലേ ഇങ്ങനെ ചൊല്ലാർ. ഓ പുതിയ പെണ്ണാവാ അവിടെ എല്ലാവരും ഗുംപിനല്ലേ ഗോവിന്ദ അവിടെ എല്ലാം ഒരേപോലെ ഒന്ന് ടെൻഷനാക്കണ്ട തെല്ലാം നല്ലത്. കൽ കൊണുക നല്ല ഉണങ്ങണുകല്ല ഞങ്ങ പറത്ത് ഡ്രോയിങ് കൊടുക്കണമെങ്കിൽ കൊടുക്കില്ലെങ്കിൽ ഞങ്ങൾ കൽക്കൊരിയാൽക്ക് ആവില്ല പറത്ത് ഡോബി കൊടുത്തിട്ടു അങ്ങനെ കൽ കൊണ്ടു കിട്ടും. തുണി ചുമ ആർത്തിരി ചുമ ജാഗ്യ വേണം നെയ്റ്റ് നമ്മൾ ടക് ടക് വിഷയത്തീറ്. അപ്പം കൽ കൊണുക്കും ധരിക്കണുക്കും ഉമ്പ്രത്തുകും എല്ലാത്തിൽ യാറ നല്ല നെയ്റ്റ്. പിന്നെ പുതിയ പെണ്ണ് വിളിക്കാറുണ്ടല്ലേ വിളിക്കട്ടങ്ങ ഈ നാൽപ്പോ ഇരുപോ നാലും മാത്രം വന്നിട്ട് പിന്നെ ഇടണ്ട വന്നിട്ട് സാധാരണ നോർമൽ ഡ്രസ് ഇടും അത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ചെന്നോണ്ടുള്ള ഇൻഷാ അല്ലാ. പിന്നെ തങ്ങ മക്കത്തിരിക്കേണ്ട ടൈമുള്ളൂ ഉമ്പ്രാക്കാം. ഉമ്പ്രാക്കണു പോണ്ടങ്ങ നല്ല ടൈമോ നല്ല ടൈമോ ജാ ഇഷാ നിസ്കരിക്കാം ഫുഡായിട്ട് ഒരു പ്രത്താവാം എന്നിട്ട് സുബൈക്ക് മുതൽ ഉമ്ര പൂർത്തിയാവണം. അങ്ങനെ ജാവ് ഉമ്പ്രാക്കണമെങ്കിൽ സൂര്യ സൺ അതിൽ ചൂട് കിട്ടില്ല നല്ല കൂൾ വാതാവരണം ഉണ്ട് അത് നല്ലത്. ഇനി പോൽമൻ ആക്കണമെങ്കിൽ സുബൈ നാഷ്ടാക്കി മുതൽ കെ പി അബ്ദുൽ ഖാദർ റബറിയെ ഈ സമാരംഭക്കാക്കി ആഹ്വാന സ്വാഗതം നേടി വെൽക്കം മാഡത്താ ഇദ്ദേനെ ആ ശുക്രൻ എന്നാ ഉമ്പ്രാക്കണം നല്ല ടൈം ജാവ് നല്ല എപ്പ ഇഷാ നിസ്കാര ഹദ്ദാദ് ഭക്ഷണം പിന്നെ പോകണ്ടേ വറക്ക് പുട്ട് പുട്ട് അഡ്ജസ്റ്റ് ആവും പോൽമണച്ചാൽ ഉറങ്ങിയല്ല. ജാവാകുമ്പോൾ ചൂട് പ്രോബ്ലം വണ്ടിയില്ല പോലീസുമാർ പ്രോബ്ലം ആക്കില്ല. പോൽമണായെങ്കിൽ നിസ്കാര ടൈമിലാണെങ്കിൽ ജനാന ജനാന ഹൂർമ ഹൂർമായിട്ട് ദൂറാക്കിടാറ് മാപ്പിള പിന്നെ പോയെങ്കിൽ സിംഗിൾ പോയെങ്കിൽ അവിടെ അത് കേട്ടതല്ലേ. ജാവു ഇഷാൽ പിന്നെ ഒരു മൂന്ന് ഗണ്ട തോളോ ആണെങ്കിൽ പെണ്ണിങ് അവിടെ തവാപുരോട് പൊണ്ണു പൊട്ടാറ് നല്ല ടൈം അത്. രണ്ടാമത് നല്ല ടൈമോ സുബൈ നിസ്കരിച്ചിട്ട് എന്തെങ്കിലും ഫുഡ് എടുത്തിട്ട് പോകണമെന്ന് കെണ്ടെങ്കിൽ വന്ന് ഉമ്ര തീർത്തെങ്കിൽ പോകണമെന്ന് കെണ്ടല് പിന്നെ ഹൂർമ ഹൂർമ പെണ്ണിങ്ങ ദൂരത് പൊറിച്ചോളിട്ട് പോലീസിനങ്ങ രണ്ടാമത് ടൈം അത്. മൂന്നാമത്തെ ടൈമോ ലൊഹറിൽ പിന്നെ ലൊഹറിൽ പിന്നെ ചോറ് നിസ്കാരം ചോറിൽ പിന്നെ ഭർത്തായി പറ വന്നിട്ട് മസ്ജിദ് ആയിഷ പോയിട്ട് പണ്ടേ ഒന്നാം അസർ നിസ്കാര മസ്ജിദ് ആയിഷത്തിൽ അല്ല മസ്ജിദുൽ ഹറാമും നിസ്കാര കഴിഞ്ഞെത്താ നിസ്കാര കഴിഞ്ഞ ഭർത്തക്ക് പോ തവാഫ് പോത്തീറാം പത്ത് മിനിറ്റ് ഗ്യാപ്പ് വിടണു ആ റഷല്ല അവർക്ക് പോകണ്ടു പിന്നെ ഞങ്ങൾ പോയെങ്കിൽ കയ്ച്ച് മഗ്രിബ് ഒന്നുള്ള തവാഫ് തീർറ് വേറെ ടൈം പോയെങ്കിൽ ആണെങ്കിൽ പെണ്ണെങ്കിൽ വേറെ കിടാറ് ഇടയ്ക്ക് ബാങ്ക് പറയുമ്പോൾ ഞങ്ങളെ ഉമ്ര തൊവാഫ് പാതിപാതി ആവിടും സമയത്ത് അയില്ലേ മൂന്ന് ആറ് സംശയ പണ്ട് അതൊക്കെയല്ലാം നല്ലത്. ഒന്നും കൂടി ചൊല്ലട്ടെ ഉമ്ര റിപ്പീറ്റ് ആക്കടങ്ങ ജാവ് നല്ലേ ഉറക്ക് വേറെ നേരം ഉറങ്ങിയെങ്കിൽ. രണ്ടാമത്തേത് സുബൈ നിസ്കാരത്തിൽ പിന്നെ പോണത് കഴിഞ്ഞ മുന്നോട്ട് തീർക്കും പോലെ നല്ലേ. മൂന്നാമത്തേത് ലൊഹറിൽ പിന്നെ നല്ലേ അസർ നിസ്കാരം എന്നാൽ തൻ ഈമുലോ അല്ലെ മസ്ജിദുൽ ഹറാമോ നിർവഹിച്ചെങ്കിൽ ഓക്കെ. ഇനി ആരെ ഉമ്ര ആക്കണമാവില്ലേ ഈ തൊട തട്ടിട്ട് അവിടെ തോല് പോകണ്ട കഷ്ടമാവും ഡോൺ ടെൻഷൻ ഞങ്ങൾ ആക്കണായത് സിവിൽ ഡ്രസ്സിൽ കാലി തവാഫാക്കാം. ഒരു തവാഫ് ഏൽപ്പെട്ട ബന്ധം കഴിച്ചു അലഹമ്മദില്ല എണ്ണെന്നാക്കണം രണ്ടാമത് ഏൽ ബന്ധം കഴിച്ചു തവാഫാക്കിക്കൊണ്ടിരിക്കാം. ഇനി അതുമാവില്ല കഷ്ടമുണ്ട് പള്ളിക്ക് പറ
വന്നിട്ട് ഓർമ്മോ ദൈക്ക എവിടെ ദൈക്കണോ കഴബാലയെ കാണ്ടവിടെ ദിച്ചോണ്ടിക്ക നോക്കിയോണ്ടിക്ക തൂക്കമുണ്ട് നോക്കിയോണ്ടിക്ക അതും അവിടും ഒന്നായാറ് ഉംറാക്കിയോണ്ടിക്ക അല്ലെങ്കിൽ തവാഫാക്കിയോണ്ടിക്ക അല്ലെങ്കിൽ കഴബ നോക്കിയോണ്ടിക്ക ഖുർആൻ ഓതിയോണ്ടിക്ക ഈത്തിക്ക അവതരിച്ചോണ്ടിക്ക ഉടെ വിഷയ തീർ ചന്ദത നിർവഹിക്കൊള്ളാവോ തൗഫീഖ് തരട്ട് ആരെ ഇരിയ വയത്ത് എന്നിട്ട് 10 മിനിറ്റ് ഉണ്ടോ മദീന കാര്യക്രമത്തോടുകൂടെ തീർ ഈ ചൊന്നതിൽ അർത്ഥാ വാണ്ട സംശയം നീ കേക്ക ക്വസ്റ്റ്യൻ നമ്പർ 13 Yes. Question. മഖാം ഇബ്രാഹിമിന്റെ പിറവത്ത് ജനറ സുന്ന നിസ്കരിക്കണമുണ്ടോ അത് ഉംറത്തെ ഭാഗമാ അല്ലാത്ത ഭാഗമാണ് അത് ഉംറല്ല ഹജ്ജല്ല തവാഫുടെ ഭാഗം ഞങ്ങൾ എപ്പല്ല തവാഫാക്കണമാ അതിൻ്റെ ബാക്കിൽ ജനറക്ക സുന്നതിക്ക് സുന്നത്തുണ്ട് തവാഫാക്കിയപ്പ ഉംറാക്കിയപ്പ ഉംറത്തെ തവാഫുടെ മുതലേ ജനറക്ക നിസ്കരിക്കണം ഉംറയില്ല സിവിൽ ഡ്രസ്സിൽ നോർമൽ ഡ്രസ്സിൽ ഞങ്ങൾ തവാഫാക്കി അപ്പം ജനറക്ക നിസ്കരിക്കണം അവിടെ മക്കാം ഇബ്രാഹിമിന്റെ പിറവത്തെ നിസ്കരിക്കണം സുന്നത്തുണ്ട് ആണുകും സുന്നത്ത് പെണ്ണുകും സുന്നത്ത് എന്നാ തവാഫ് തീന്നിട്ട് മക്കാം ഇബ്രാഹിമിന്റെ മുട്ട പറഞ്ഞു വന്നിട്ട് അവിടെ അഡ നിന്നിട്ട് നിസ്കരി നിസ്കരി അങ്ങനെ ബാക്കി നിങ്ങളെ കഷ്ട കൊടുത്തിട്ടും നിസ്കരി പടർന്നിട്ടില്ല എന്നാ ആക്കണായ ശൈലി അതിന് മുതിര നോക്കണം നിസ്കരിക്കും അവിടെ റഷില്ല നിസ്കരിക്കാം റഷ്യുണ്ടെങ്കിൽ അതിന് പിറവ് പോകണം റഷ്യുണ്ട് അതിന് പിറവ് പോകണം എവിടെ പോയെങ്കിലും അതേ കൂലി കൊരടിയാവാണ്ട് അള്ളാഹു താല തണ്ട അതിലൊട്ടിക്കുമേ തവാഫ് കഞ്ഞൊൽ പിന്നെ ജൻഡ്രക്ക നിസ്കാറ അത് കഞ്ഞൊൽ പിന്നെ സംസം തന്നി കുടിക്കുക സുന്നത്തുണ്ട് ബാക്കി ഏത് ടൈമിൽ കുടിക്കുക ഈ ഒരു തർത്തിപ്പിൽ അങ്ങനെ പണ്ട് സംസം തന്നി കുടിക്കുമ്പോൾ കുറേയാൾ സംസമല്ലേ ചെന്ന് നിണ്ടു കുടിക്കിറാറ് ഇതുപോലെ ഔത്തെ ഹജ്ജി ഭർത്താവ് ബലത്തെക്കാല പുറത്ത് വെക്കും പോലെ അത് തപ്പു അവിടെ നിണ്ടു കുടിക്കുന്നു തപ്പു ഞങ്ങൾ ആക്കണായത് സംസം തന്നി കയ്യിൽ കിട്ടിയപ്പോൾ ഞങ്ങൾ ദഹിക്കണം അവിടെ കിബില കഴിവ് നോക്കണോ ബിസ്മി ചൊല്ലണോ മൂന്ന് മുക്കിൽ എങ്കിലാക്കണം ചൊമ്മത്താക്കിട്ട് കട കട അത് തീർക്കണ്ട ചൊമ്മത്താകെ ഇന്നെങ്കിലും അല്ലെങ്കിലും ഒന്നോ രണ്ട് മൂന്നെങ്കിലാക്കറും അൽഹംദുലില്ല ചൊല്ലറും പിന്നെ തണ്ണി എടുത്തിട്ട് തലക്ക് പതപ്പുകോ മുഖത്തേക്ക് നെഞ്ഞുകാക്കറും സംസം തന്നിയുടെ ബളസുവ പൂർണ്ണക്രമം ഇങ്ങനെ ശുക്രൻ അതിൽ പിന്നെ സൈ പോണ്ട ക്വസ്റ്റ്യൻ നമ്പർ 14 യെസ് ഒരു ഉംറത്തെ ബാഗ ഇഹ്റാം തവാഫ് സൈ മുടിക്കടയൽ നിർബന്ധ അതേ ഉംറത്തെ ബാഗ കുളി സുന്നത്ത് ജണ്ടക്ക നിസ്കാര സുന്നത്തിനുണ്ടും എല്ലാ ഉംറത്തും കുളിക്കാം കുളി ചെന്നിങ്ങനെ പെണ്ണിങ്ങോട്ട് കേട്ട് ഉത്തര ചൊല്ലാറ് രണ്ട് മണ്ട തണ്ണി വേണം അല്ലെങ്കിൽ 8 ബക്കിയുടെ തണ്ണി വേണം ഒരു 25 മിനിറ്റ് വേണം ചൊല്ലാറ് ആ കുളിയല്ല ഈ കുളി ഈ കുളി തടി ചണ്ടിയേത്തിനായമയ്യാവും ഷവർ ബക്കിയിട്ട് ഓ ഏകദേശം 4.5 മിനിറ്റിൽ കുളിച്ച് പറഞ്ഞു കാണും അപ്പൊ ഇങ്ങനത്തെ കുളി എത്രക്ക ഒരു ഉംറത്ത് രണ്ട് മൂന്ന് പേരെയും കുളിക്കാം കുലി കിട്ടില്ല കുലി ഒന്നിനെ കിട്ടേ യെസ് ക്വസ്റ്റ്യൻ നമ്പർ 14 ഇല്ല കാര്യക്രമം മുൻ വരിട് ഇനി 8 മിനിറ്റുള്ളേ മദീനത്തുൽ യെസ് ക്വസ്റ്റ്യൻ നമ്പർ 14 ഗാർസൂർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ മക്കത്തിൽ നിൽക്കും പോലെയില്ല വേറെ പോകണോണ്ടി അങ്ങനെ മദീനത്ത് പോകുമ്പോൾ ഉൾട്ട തെരുള് പോയിട്ട് ഒഞ്ചി തേക്കണ് പോയ ജാഗ ഗാർസൂർ ഒട്ടികെ ധൈര്യം കൊടുത്ത ആള് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അങ്ങ് രണ്ടാൾ അവിടെ ഉൾകയിന്നാറ് അങ്ങ് ശത്രുമാർ വന്നിട്ടും കൊന്തായിട്ടില്ലാത്ത ആ ദെച്ച ജാഗ സൂർ ആ പോയെങ്കിൽ അങ്ങ് ദെച്ച ജാഗയുടെ ബർക്കത്ത് അങ്ങ് കിട്ടിട അത് കേട്ട് നിങ്ങൾ പത്തൽ ഇലിയൽ നല്ലത് ശുക്രൻ പിന്നെ ഹിറാഗുഹ അത് ജബറുന്നൂറിലുള്ളത് ഹിറാഗുഹ
ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുർആൻ ഇറങ്ങിയ പഷ്ടെ ജാഗ ഇഖ്റ ബിസ്മി റബ്ബിക്കൽ ലദി ആ സൂറത്ത് ഇറങ്ങിയ ജാഗ മേൽ പോയിട്ട് അവിടെ തെച്ച ജാഗിൽ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് ഓതുജന്തു മാ അന ബിക്കോറി നാനു ഓതുക നല്ലാ ചന്തു റിപ്പീറ്റാക്കിത്ത് അങ്ങ് ലാസ്റ്റ് ഇഖ്റ ബിസ്മി ഓതിത്തുണ്ടോ അതിൽ പിന്നെ കീരിഞ്ഞ് വന്നപ്പോൾ സമാധാനം കൊടുത്ത ഒരേ ഒരു പെണ്ണ് റസൂൽ സല്ലല്ലാഹു അലൈഹി തങ്ങളെ പെഞ്ഞായി ഖദീജ ഉമർ റളിയല്ലാഹു അൻഹ ലാ യുഹ്സീകല്ലാഹു അബദാ നിങ്ങൾ ടെൻഷൻ ആവണ്ട വലിയ സ്ഥാനത്തേക്ക് എത്തിരാറ് നിങ്ങൾ ബേജാറാവണ്ട ചെന്നറു ഇതായിട്ട് രണ്ട് ബഹുമാനം മുന്നലോ ഇട്ട എണ്ണ ഉണ്ട് ഇപ്പൊ ഇഹ്റാം നിങ്ങൾ കെട്ടിര അപ്പൊ എണ്ണ ഇന്ന് തപ്പു ഇപ്പൊ ഉണ്ടാൻ അതിലെ ഉത്തറ അത്താലത്തേക്ക് സെൻറ്റു ഉറസറ സുബൈ നോക്കും മണത്തും ഉണ്ട് ജസ്റ്റ് ഒരു ബേഗ പോണ്ടില്ല ഒരു എട്ടുപടം കുളിച്ച പോണ്ടില്ല അതിൽ പിന്നെ മീ ഓഫീസ് പോകണോണ്ടില്ല ആ മണയിക്ക സുബൈ ബാങ്കിൽ പിന്നെ സെൻറ്റ് തോത്തു തീരെ മാത്രമല്ലേ ബാങ്കിടെ കടം വന്ന് എത്ര സെൻറ്റ് കുളിച്ച് വേണം പറ അതുകൊണ്ട് എന്നെ മുന്നിൽ ഇന്നിട്ടിന്നെങ്കിലും ഇഹ്റാമോടുകൂടെ എന്നെ കാണ്ട് തപ്പില്ല പ്രോബ്ലമില്ല ഇഹ്റാമുടെ കടം മുന്നിലത്തെ ആയതുകൊണ്ട് പ്രോബ്ലമില്ല ഇഹ്റാമിൽ പിന്നെ പുതിയത് യൂസ് ആക്കും തീരാൻ മാത്രമല്ലേ ക്വസ്റ്റ്യൻ നമ്പർ 16 ക്രീം മേൽക്ക് തേക്കമ്മ പുരട്ടമ ഇഹ്റാമുൽ മുന്നലോ ഇഹ്റാമുൽ പിന്നെ കണക്കുണ്ടാണ് ഞങ്ങളുടെ ഉദ്ദേശം ആ ക്രീം എന്ത് യൂസ് ആക്കണേ ക്വസ്റ്റ്യൻ അവിടെ ഓൻ്റെ തടിയിൽ എന്താ സ്കിന്നിൽ പ്രോബ്ലം ഉണ്ടോ എങ്കിൽ മറന്ന് പോലെ യൂസ് ആക്കാം ഇഹ്റാമു മുന്നലോട് പിന്നെ ആവണം ഇനി ആ ഒരു രോഗം പോലല്ല തെല്ല് ഒരു ഉല്ലാസാവണു എങ്കിൽ തീറ അത് എണ്ണ യൂസ് ആക്കിയ പോലെ ആവണു സെൻറ്റ് യൂസ് ആക്കിയതുപോലെ അത് തീരാ അപ്പൊ എന്ത് യൂസ് ആക്കട്ടെ ക്വസ്റ്റ്യൻ ഉത്തരം പറയും പോലെ നിയമം ചേഞ്ച് ആവണം യെസ് തോലു അതെ അവിടെ ബട്ടാട കിട്ടിട്ട് മുറിക്കുമ്പോ തോല് തെല്ല് പോയിത്ത് അപ്പ ഈ തോല് പോയി ഒരു ആട് കൊടുക്കണാണ്ട് അണ്ടാട് കൊടുക്കണ്ട എപ്പെങ്കിലും ബീർച്ച പാട് കൊടുക്കുക ആ തോല് എടുക്കുക അത് പോയ തപ്പില്ല ഞങ്ങളെ കണക്ക് നിയമപ്രകാരം മൂടി ഊക്കുർ രണ്ട് മാത്രമല്ലേ ബേനൂട്ടെടുത്തെങ്കിലും മറന്നിട്ടെടുത്തെങ്കിലും തോലോ ഒരു തോൽ ഉണങ്ങിയിട്ട് കിട്ടുന്ന അങ്ങനെ വലിച്ചെടുത്താ ഗും തിന്നിട്ടെടുത്താ മറന്നിട്ടെടുത്താ നോ പ്രോബ്ലം തൊന്നറിയില്ല ക്വസ്റ്റ്യൻ നമ്പർ 17 ഒരു ഉംറ ആയിട്ട് എത്ര നാൾ പിന്നെ ഊക്കുർ എടുക്കാണ്ടുള്ളേ ഒരു ഉംറ ഞങ്ങളത് ഞങ്ങൾ സുബൈ കെട്ടുകണ്ടേ തുടങ്ങിയതാ പോണം നീ 10 ഉംറ തിന്നിത്ത് ഉംറ തീരെങ്ങനെ ഇഹ്റാമായിട് തവാഫായിട് സഹിയായിട് മുടിക്കളഞ്ഞിട് പോണന്നെ 10 പോണന്നെ പോണെന്ന് ഉഗുരെടുക്കാം ആ ഞങ്ങളെ തടിക്ക് എപ്പോൾ ഉഗുറു ബണ്ട് അപ്പം എടുത്തെങ്കിൽ ചെന്നെങ്കിൽ വാരത്തോർക്ക് സുന്നത്തുണ്ടുണ്ട് കൊറിയാളെ തടിയിൽ 10 പിടിക്കരുത് ബേ ബണ്ടില്ല അപ്പോൾ ഒറുക്ക ബാലൻസ് എടുക്കാം രണ്ടാമത് ബാലൻസ് എടുക്കണമെന്നല്ല തിങ്കളാസ് എടുക്കാം കൊറിയ സ്പീഡ് വന്നുകൊണ്ടിക്കിട് വാറ വാറ എടുക്കാം അങ്ങനെ ഉഗുറു വന്നതുപോലെ എടുക്കൽ ഇനി ഉഗുറു കണ്ടിട്ട് പിന്നോർത്ത അസഹിയാണ്ട് എങ്ങനെ ബിയറിക്കട അത് കൊത്തിട്ട് എടുത്തെങ്കിൽ നല്ലത് വാറത്തോർക്ക് നല്ലത് ശുക്രൻ ക്വസ്റ്റ്യൻ നമ്പർ 19 യെസ് കാര്യക്രമം ഒന്ന് വരട് ഇൻഷാ അല്ലാ മദീനത്തേക്ക് പോണ്ട മദീനത്തേക്ക് പോണ്ട ടൈമിലും ഞങ്ങൾ സാധാരണ ഞങ്ങളുടെ കുടുംബത്തോത്തുകൂ ബേക്കറിയ ഫ്രൂട്ട്സ ഗിഫ്റ്റ് കൊണ്ട പോണ്ട അതുപോലെ മദീനത്ത് പോകുമ്പോൾ ഗിഫ്റ്റ് നിങ്ങൾ കൊണ്ട പോണേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമർപ്പണാക്കണം തെല്ലുമ്മൈ ഒരു പോണെന്ന് അറിയത് സ്വലാത്തും പാവും ഒരു ലാക്ക് പേനോട്ട് എന്തുമില്ല സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദി സല്ലല്ലാഹു അലൈഹി അതുവാവും
അല്ലെ സൊലാത്ത് ഇബ്രാഹിം ഉണ്ട്, അത്തഹിയാത്തുൽ ഉദ്ര സൊലാത്ത് ഉണ്ട്, കമാസൊല്ലൈത്തല ഇബ്രാഹിമ, അതും ചൊല്ലാം. കുറേ നങ്ങൾ ആക്കി വെക്കണമെന്നല്ലേ, ആ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ റാഹത്താവിടും. ഞങ്ങൾ റൗത്ത് പോയാൽ ജണ്ട് ചെറിയ മക്കളുണ്ട്, എന്ത് ചോക്ലേറ്റ് എടുക്കും, അങ്ങനെ മുഖത്ത് ചിരിക്കപ്പുണ്ട്, ഞങ്ങളെ കാണുമ്പോൾ ഖുഷി ഖുഷി ആവിടും, ദൂർക്കണം, അള്ളാഹ് എൻ്റെ കുഞ്ഞാവിടെ നന്നാക്കണേ. ആ ദുവ നങ്ങൾ മക്കളെ കൊണ്ട് കിട്ടും പോലെ മേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഗിഫ്റ്റ് കൊടുത്തില്ലേ, ദുവ കിട്ടില്ലേ, അത് കിട്ടു, ഗിഫ്റ്റ് പേരിൽ എക്സ്ട്രാ കിട്ടു. അത് കേട്ട് ഇൻഷാ അല്ലാഹ് എന്തെങ്കിലും സ്വലാത്ത് റെഡിയാക്കി നമുക്ക് പോകണം. മദീനത്ത് നമ്മൾ പോയോണ്ടുള്ള മദീനത്തിൽ പോയ ടൈമിലും അവിടെ ഇപ്പം നിയമങ്ങൾ കർശനമായത് കൊണ്ട് ബിയർച്ച പോലെ മക്കത്ത് മദീനത്ത് പള്ളിയിൽ പോണുകാവില്ല, ഇതിൽ ടൈം വെച്ച് തണ്ടാറ്. ഇൻഷാ അല്ലാഹ് ആണിങ്ങും പെണ്ണിങ്ങും റൗലച്ചുളുടെ ജാഗക നക്ക് കിട്ടണേട്ട് ഹട പിടിക്കും. എട്ട് നാൾ തണ്ടാറ്, ചിലപ്പോൾ അഞ്ച് നാൾ തണ്ടാറ്, അത്ര നാളിൽ ഓർക്ക നക്ക് കിട്ടണേ ബിയറിക്കറും, യാറപ്പെട്ട് കിട്ടണേ, ചിലപ്പോൾ അപ്പുറം ഇപ്പുറം ആവിടും. നിങ്ങ ത്യാഗത്ത് റെഡിയായെങ്കിൽ ആ ജാഗ കിട്ടു. എങ്ങനെ ത്യാഗത്ത് റെഡി അവിടെ? സാധാരണ സുബൈ നിസ്കരിച്ചിട്ട് ഏഴ് ഗണ്ടട് പോണെന്ന് ഗണ്ടതോലും പെണ്ണിങ്ങൾക്ക് ഓപ്പൺ ഇക്കിട് ഉൽഗത്തെ പറഞ്ഞു. ഉച്ച ഒന്നര ഗണ്ടട് മൂന്ന് ഗണ്ടതോലോ അവിടെ ഓപ്പൺ ഇക്കിട്. ജാവു ഇഷ കഴിഞ്ഞിട്ട് പത്തര ഗണ്ടതോലോ ഓപ്പൺ ഇക്കിട്. പക്ഷേ ആ സുബ ഏഴ് ഗണ്ട എന്നെങ്കിൽ ഞങ്ങൾ റൂമിടെ ആറേ മുക്കാൽ ഭർത്താവും കാവില്ല, റൂമിടെ നാല് ഗണ്ടക്ക് ഭർത്താവണം. സുബൈ ബാങ്കിടെ കാണാൻ ഒരു ഗണ്ട മുന്നലെ ആ ഭർത്തായി വന്നിട്ട് പള്ളിയിലെ ഉൽഗ പോയിട്ട് ധച്ചിട്ട് സുബൈ നിസ്കാര കലിയുമ്പോൾ ഓപ്പണം, ഉൽഗ പോയെങ്കിൽ ഏഴ് ഗണ്ടയ്ക്ക് പോണുക. അവിടെ ഉച്ച ഒന്നരക്ക് പോകണമെങ്കിൽ ഒന്നേ കാലക്ക് ഭർത്താമയ്യാവില്ല, ഒരു പത്ത് ഗണ്ടക്കേ റൂമിടെ ഭർത്തായിട്ട് ഉൽഗ കാത്തു തയ്ക്കണം, എങ്കിൽ പോണുക അവിടെ. ജാവ് ഇഷാക്ക് പോകണുണ്ട്, ഇന്നെങ്കിൽ മഗ്രിബ് ഒന്നലേ വരണു. ഇങ്ങനെ വരുമ്പോൾ ഉൽഗ പോയപ്പാ കിട്ടിത്തല്ലേ, അപ്പം എനിച്ച് വേണ്ട വേണ്ട, ദിക്റു ദുആ തസ്ബീഹ് അല്ലാക്കാം. റൂമ് പോയിട്ട് എത്തുമ്പോൾ ചിലപ്പോൾ ജാവത്ത് ഫുഡ് ഇല്ലാണ്ടാവും, ദൂർ കൊടുക്കോ തീറ അണ്ട് പറത്തര ഫുഡ് ഞങ്ങൾ മനസ്സ് റെഡിയാവണു. ത്യാഗം ഇന്നെങ്കിൽ ഇത് കിട്ടു, ഒന്നാ കറക്റ്റ് ടൈം ഫുഡ് കിട്ടു, അല്ല കറക്റ്റ് ഇത് രണ്ട് ഒട്ടിയേ കിട്ടില്ല. ഇനി വിളിച്ച പോയിട്ടില്ല, എന്തിനും ടെൻഷൻ ആക്കണ്ട, ഞങ്ങൾ ഇത് ഇളിയുവാ. ഇൻഷാ അല്ലാഹ് ചോറ് കിട്ടും, ഉച്ചത് ചോറങ്ങണം, ഉച്ചത് ചോറ് ബിൽക്കുൽ കിട്ടില്ല. ആ പത്ത് ഗണ്ട് പള്ളി വന്നിട്ട് റൗദ കിട്ടി പോകുമ്പോൾ മൂന്ന് നാല് ഗണ്ട ആവിടും, അപ്പോൾ ചോറുള്ള ബറാവിടും. അവിടെ ബറ എന്നെങ്കിൽ എന്തിനാ എന്നെങ്കിൽ ടൈമിടെ കാണിയാറെ വെച്ച് അങ്ങനെ മേലിൽ ഫൈൻ പോളുണ്ട് അവിടെ ഫുന്തുക്ക് ഹോട്ടലിൽ, അതും വെക്കോ കൊന്നില്ല. ആ പ്രാബ്ലം റൂമിലെടുത്ത് വെക്കാണ്ട് അതല്ല ആക്കടങ്കാവും. ഇനി ബൈ ചാൻസ് കണ്ണുമുച്ചുവാ, പറത്തിരി ഫുഡാക്കുവാ, എങ്കിൽ ഇത് കിട്ടു, റൗദ കിട്ടു. അന്തു പെണ്ണിങ്ങും ആ ജാഗയെ പോകണം, ആണിങ്ങും ആ ജാഗയെ പോകണം. പിന്നെ ആ പള്ളിയിൽ പോയ ടൈമിലോ ഇമാം ജമാഅത്തിൽ കൂടാൻ എത്ര ട്രൈ ആക്കണം. മദീനത്തെ പള്ളിയിൽ നാൽപ്പത് വക്ത് ഇമാം ജമാഅത്ത് കൂടിയെങ്കിൽ വലിയ പ്രതിഫലമുണ്ട്. നാൽപ്പത് വക്ത് കിട്ടണമെങ്കിൽ എട്ട് നാൾ വേണം, ചിലപ്പോൾ ടൂർ നിങ്ങൾക്ക് അഞ്ച് നാൾ തന്നെ, ആ ഉള്ളത്ര നാളതൊക്കെ കീപ്പാക്കുക. അള്ളാഹു താല ചന്തത്തിൽ നിർവഹിക്കും, തൗഫീക്ക് തരട്ട്. മസ്ജിദുൻ നബവി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗള ഉള്ള ജാഗിൽ അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ചൊല്ല. മുട്ടമേ രണ്ടാമത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുടെ അവിടെ മക്ബറുണ്ട്. അവിടെ ഏകദേശം റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കിടന്ന് തടി ഇങ്ങണെന്നെങ്കിൽ തെല് കുഞ്ചിലവിടെ കായിട്ടിക്കട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മക്ബറുള്ളേ. ആ മഹാന്റെ കുഞ്ചി കൊത്തുട്ടായിട്ടിക്കട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മക്ബറുള്ളേ. മൂന്ന് മഹാന്മാർക്ക് ഞങ്ങൾ സലാം ചൊല്ല. ഇസ്ലാമുടെ മൂന്നാമത്തെ ഖലീഫ ഉസ്മാൻ ബിൻ അഫാർ റളിയല്ലാഹു അൻഹു കിടന്ന ജാഗ ജനത്തുൽ ബഖി ഏകദേശം ഒരു ഫർലാങ്ങിൻ്റെ ദൂരത്തിൽ കണ്ട് അവിടെ പോവാം. ആണിങ്ങക്ക് സുബൈ നിസ്കരിച്ചിട്ട് മുപ്പത് മിനിറ്റ് ഉൽഗ പോണോ പൊട്ടും, ആണിങ്ങക്ക് അസർ നിസ്കരിച്ചിട്ട് മുപ്പത് മിനിറ്റ് ഉൽഗ പോണോ പൊട്ടും. ഉൽഗ ഫസ്റ്റിക്ക് പോറും, ലാസ്റ്റിക്ക് പോറും, ഉൽഗ നൂണ്ടിട്ടു അഞ്ഞ സിയാറത്താക്കണം, ലാസ്റ്റിക്ക് പോറും. പുറമ സിയാറത്താക്കിയേ പറ ഫസ്റ്റിക്ക് സിയാറത്ത് ഉണ്ടെങ്കിൽ ആ പറ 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 ആട്ടിയം ഉണ്ടായിരുന്നങ്ങ, ലാസ്റ്റ് പോയെങ്കിൽ അങ്ങ് ആട്ടിയം ഒന്നുകൊണ്ട് സിയാറത്താക്കണം. അവിടും ആണിങ്ങും പെണ്ണിങ്ങും ഒട്ടി പോണുക അവിടും. അവിടെ ജന്നത്തുൽ ബഖീയുടെ കണ്ടിണ്ടു വിണ്ടോ ആ സൈഡിലൊരു മൊത്തം കീല് ജാഗിൽ ഒട്ടിക്ക് നിൻ്റെ സുചികാരത്താക്കണം. കാടും ഡേ നൈറ്റ് 24 hours ഏത് ടൈമും അവിടെ പോവാം, ഒട്ടിക്ക് അവിടെയും പോറും, ആണിങ്ങ ഉൽഗത്തും പോറും. പിന്നെ മദീനത്തിരിക്കുന്ന ടൈമിലും ഉഹുദ് ചൊല്ല ജാഗയെ പോണു. കാവിടും എഷ്ടം അങ്ങ് പോകണം. ഉഹുദ് യുദ്ധം നടന്ന ജാഗ ആ ഗുഡ്ഡക്ക് പോയുള്ള ആ മഹാന്മാർ ചവിട്ടിയ ജാഗയിൽ ഞങ്ങളവിടെ നിൽക്കുക, അവിടെ നിർവഹിക്കുക. ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹു മക്ബർ അവിടെ ഉണ്ട്, പിന്നെ കുറേ മഹാന്മാർ മക്ബർ അവിടെ ഉണ്ട്. മദീനത്തിൽ സുറൂഖ് നിർമ്മാണമായ പള്ളിയുണ്ട്, മസ്ജിദ് ഖുബാ ചെന്നിട്ടു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങ നുപടക്കേടത്തല്ലേ സൂർ എന്ത് ഗായിടേണ്ട് മക്കത്തെ മദീനത്ത് തപ്പാട്ടി പോണ ടൈമിൽ ഒഞ്ചി തെച്ച് ജാഗ ജബൽ സൂർ.
അതിൽ പിന്നെ പോയിട്ട് മദീനത്ത് എത്തിയ സുറൂഖ് ആ വണ്ട് മുട്ടുകുത്തിയ ജാഗ അവിടെ നിർമ്മാണമായ പള്ളിയുടെ പേര് മസ്ജിദ് കുബായ് ഖാഫ് ബാ അലിഫ് അംസ് കുബായ് മസ്ജിദ് കുബായ് അവിടെ എല്ലാവരും ആണിങ്ങും പോണ ആ പള്ളിക്ക് പെണ്ണിങ്ങും പോണ ആ പള്ളിക്ക് പ്രൈവറ്റ് ജാഗ ഉണ്ട് രണ്ട് റക്കായത് നിസ്കരിച്ചെങ്കിൽ ഒരു ഉംറ ആക്കിയ കൂലി ഉണ്ടോ ഒരു ഉംറ ആക്കിയ കൂലി ജെൻഡറൊക്കെ നിസ്കരിച്ചെങ്കിൽ അത് മസ്ജിദ് കുബായ് പിന്നെ കിബില തൈനി ചൊണ്ട് പിന്നെ ഒരു പള്ളി ഉണ്ടോ കിബില തൈനി എന്ന് ഡബിൾ കിബിലാണ്ട് സാധാരണ നങ്ങയുണ്ട് തീരിടുത് മക്കത്തെ കഴബാലയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതങ്ങ് പോണാറ് അര തിങ്ങൾ ബൈത്തുൽ മുഖദ്ദസ് തിരിഞ്ഞിട്ടിന്ത് ആ നിസ്കരിച്ചോണ്ടിരിക്കുമ്പല്ല മനസ്സിൽ നിന്ന് ബിയാരന്ത്ര കഴബാലയമേ കിബിലാക്കണേണ്ടാക്കിയോണ്ടിന്ത് മനസ്സിൽ നീയത്ത് അങ്ങനെ പോണാറര തിങ്ങൽ അവിടെ മസ്ജിദുൽ അഖുസ ബൈത്തുൽ മുഖദ്ദസ് തിരി നിസ്കരിച്ചോണ്ടിന് അങ്ങനെ ഒരു നാല് ഒരു നിസ്കാരത്തെ പാതിയായ സമയത്തിൽ ഫവല്ലി വജിഹക കിബിലത്തം തർലാഹ നിങ്ങൾ ഇഷ്ടപ്പെട്ട ഭാഗത്ത് തിരിയറോൺ അപ്പം അതേ നിസ്കാര കൈപൂടാണ്ട് സലാം വീട്ടാണ്ട് പിന്നെ നേരെ കഴബത്ത് തിരിഞ്ഞിട്ട് നിസ്കാരം പൂർത്തിയാക്കിയത് അപ്പം ആ ജാഗിൽ രണ്ട് കിബില ആയിട്ടിമത്ത് അർത്ഥത്തിൽ അവിടെ നിർമ്മാണമായ പള്ളിക്ക് മസ്ജിദുൽ കിബില തൈനി പേര് അത് കഴിഞ്ഞിട്ട് ഇണ്ട് നങ്ങൾ പോയങ്ങ ജെൻഡറൊക്കെ നിസ്കരിക്കുമ്പോൾ ഓർക്ക ഈ ഭാഗത്തും പിന്നെ ഓർക്ക ഈ ഭാഗത്തും ഞങ്ങൾ എന്താക്കണം അവിടെ ഇണ്ട് പോയെങ്കിൽ ഞങ്ങൾ അവിടെ പോയിട്ട് എത്തിയിട്ട് നിസ്കരിക്കണ്ട നിന്ന് നോക്കും മാത്രം അവിടെ ഉള്ളേ അണ്ട് അങ്ങനെ ആ ഇട്ടിന്ത് മാത്രം ഇണ്ട് പോയെങ്ക ഇപ്പുറത്തേക്ക് ജെൻഡറൊക്കെ നിസ്കരിച്ചും കഴിച്ചു ശുക്രൻ മസ്ജിദുൽ കിബിലത്തൈന് പിന്നെ സബാ മസ്ജിദിനുണ്ട് സബ അത് ഒരു പേരല്ല സബ് അത്തുൻ ചെന്നെങ്കിൽ സെവൻ ചൊല്ലുടെ അർത്ഥത്തിലുള്ളത് ഏഴ് പള്ളിമത്ത് ഇണ്ട് പോയി എണ്ണ കിട്ടില്ല മൂന്ന് പള്ളി മാത്രമല്ല ചെറുതെല്ലാം പോയിട്ട് ബലിതാക്കിടാറ് ഇനിയിപ്പോൾ ഒന്നാക്കിടാറ് കൊന്നില്ല അന്നും ആ ജാഗക്ക് സബ് ആ മസ്ജിദിൻ അവിടേക്കും പോവാം പിന്നെ മദീനത്തിൽ ജുമുഅ പള്ളി ഉണ്ടോ ജസ്റ്റ് അവിടേക്കും പോയല്ലാം മസ്ജിദുൽ ഇജാബാണ്ടുണ്ടോ അവിടേക്കും പോയല്ലാം നല്ല ജാഗകളിലെ പോണുകും നിർവഹിക്കൊള്ളാവുന്ന തൗഫീഖ് തരട്ടെ ആമീൻ യാ റബ്ബൽ ആലമീൻ ക്വസ്റ്റ്യൻ നമ്പർ പത്തൊലിമ്പോൾ ഇന്നും കേൾക്കാം യെസ് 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 അത് കണ്ടായി അതുകൊണ്ട് തൊന്നര പണ്ടില്ല അത് ഉള്ളമേ മറന്ത് പോലല്ലേ മുലാമ് പോലല്ലേ അത് യൂസാക്കാം ആദൂർ തങ്ങൾ ഉസ്താദിൻ്റെ പുതിയാപ്പിള സയ്യിദ് മീറാജി തങ്ങളെ മഹത്തായ പരിപാടിക്ക് സ്വാഗതം ചെയ്യുന്നു കാര്യക്രമത്തീന്ത് ആ ഇൻ ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ഉംറത്തിക്ക് ഹജ്ജിക്ക് ഭർത്താവിടെ ഒരു പെണ്ണിക്ക് ബൊംബെയിൽ ഫ്ലൈറ്റ് 10 കാണാൻ വന്നാലും ബംഗളൂരിൽ ഫ്ലൈറ്റ് 10 കാണാൻ വന്നാലും മെൻസസ് ഐത്ത് മന്ത്ലി ബ്ലഡ് ബന്ത് എന്തിനാക്കണോ അവിടെ മേ പിറ ഒരായത്ത് പറഞ്ഞ അല്ല റൂം എടുത്തിട്ട് ബംഗളൂർ ബൊംബെയിൽ നിൽക്കണം എത്ര നാൾക്ക് റൂം എടുക്കണോ എങ്ങനത്തെ റൂം എടുക്കണോ എന്ത് ക്വസ്റ്റ്യൻ വേണ്ട അവിടെ ഇടീ ഉംറത്തുലും ഹജ്ജിലുള്ളേ തവാഫുക മാത്രം ശുദ്ധി വേണം അവിടെ കഡായത് തവാഫുക മാത്രം അല്ലാത്തേക്കല്ല ഹൈദിക്കളോട് കൂടെ ഇഹ്റാം കെട്ട സയ്യാക്ക മുടികളയ തവാഫ് മാത്രം പ്രോബ്ലം ആവണം ഹജ്ജ് കോങ്ങണമേ ഉംറത്ത് കോങ്ങണമേ അപ്പോൾ ഒരു പെണ്ണ് നാലക്കല് ജൂലൈ 3 അല്ലെ ജൂലൈ 4 അല്ലെ ജൂലൈ 5 ഭർത്താവുമ്പോൾ ഭർത്താവിടേക്ക് ഒരു നാൾ 3 അല്ല ഭർത്താവേണ്ട ഭർത്താവ് ഒരോട് കൂടമ മെൻസസായെങ്കിൽ ഇഹ്റാം കെട്ടേക്ക് വിരോധമില്ല ഇഹ്റാം കെട്ടണേ എന്നിട്ട് അവിടെ എത്ര പള്ളിക്ക് പോയിട്ട് തവാഫാക്കും പോലെ ഇല്ല എത്ര നാളിൽ ആ പെണ്ണുക്ക് 3 അവിടുത്തോളോ ഒരു നാൾ ഉടമ തീരല്ലേ ജനം നാളെ കാത്തിട്ട് പിന്നെ പോയി പൂർത്തിയാക്കി കഴിച്ചു അല്ല അവൾക്ക് 7 ചിലപ്പോൾ 12 പോണാൾ അങ്ങനെ എല്ലാം വലിച്ചും പോകേണ്ടതല്ലുണ്ടോ അവിടെ അങ്ങനെ ഉണ്ടുണ്ട് പ്രോബ്ലം ഇന്നെങ്കിൽ നല്ലത് ഡോക്ടർമാരുമായി ബന്ധപ്പെട്ടിട്ട് ടാബ്ലറ്റ് എടുക്കാറ് നിങ്ങളെ പ്രൈവറ്റ് ഡോക്ടർമാർ അങ്ങനെ ബന്ധപ്പെട്ടിട്ട് അതാവാത്ത പോലെ റെഡിയാക്കണം കാണും അപ്പോൾ ഉംറത്തെ പ്രോബ്ലം പണ്ടില്ല ഹജ്ജിടത് പിന്നെ തവാഫ് പണ്ട് ലാസ്റ്റ് ഹജ്ജിടെ ഇഹ്റാമുകോ ഇത് പ്രോബ്ലമല്ല മിനത്തിൽ ഇത് പ്രോബ്ലമല്ല അറഫത്തുക്ക് പോകണമെങ്കിൽ ഇത് പ്രോബ്ലമല്ല മുസ്ദലിഫത്തുക്ക് വരണു പ്രോബ്ലമല്ല കല്ല് പിറക്കോ പ്രോബ്ലമല്ല കല്ല് എറിയോ പ്രോബ്ലമല്ല മുടി കട്ടാക്കോ പ്രോബ്ലമല്ല കുളിക്കോ പ്രോബ്ലമല്ല തവാഫുക മാത്രം ഈ പ്രോബ്ലം പണ്ട് അപ്പോൾ തവാഫടപ്പ ഒരു നാൾ ഡിലേ ആക്കാം ജെണ്ണാലാക്കാം
ഇല്ല ബണ്ടേക്ക് മൂന്നാൾ മുന്നലാക്ക ഇല്ല ഇനി ഭർത്താവിന് കൈ തീട്ടി അങ്ങനെ വന്നെങ്കിൽ എന്തിനേൻ മസാലിപ്പ ഒന്നാ ആരോഗ്യത്തിൽ പ്രാബ്ലമാവാത്ത പോലെ ഡോക്ടർമാരുമായി ബന്ധപ്പെട്ടിട്ട് അത് തടഞ്ഞിട്ട് റെഡിയാക്കും ക്ലിയർ ആവണം ഇല്ല മറന്ന് യൂസാക്കിട്ടും ഒരു പെണ്ണുക്ക് മെൻസസ് ആയിത്ത് അല്ല മറന്ന് യൂസാക്കാണ്ട് മെൻസസ് ആയിത്ത് അവിടെ തവാഫ് ടൈം ആയിട്ട് പിന്നെ ഫ്ലൈറ്റ് ടൈം ആയിട്ട് ലാസ്റ്റ് ചാൻസ് എന്തിനാക്കണോട്ടുള്ള ക്വസ്റ്റ്യൻ അതൊക്കെ ഉത്തറ അതിൻ്റെ ഉത്തറ ഈ മെൻസസ് ബണ്ടത് കൊറിയ പെണ്ണിങ്ങ് ഒറന്നാൽമാർ 24 hours ചിലപ്പോൾ 3, 4, 5, 6, 7 നാൾ യാറത്തെങ്ങ റേർ അപ്പറൂപ്പായിട്ടുള്ള യാറത്തിൽ അപ്പുറം കടന്നു പോണ്ടു അവിടെ അങ്ങക്ക് ഏറ്റവും നല്ലത് ഈ ചോര ബണ്ടിന്നെങ്കിലേ അത് വന്നോണ്ടിക്കില്ല ഉദാഹരണം ഇപ്പോൾ തിങ്കളാസ് സൂപ്പ് ഈ പോണെന്ന് കേട്ടെങ്കിൽ ഒരു പെണ്ണുക്ക് തുടങ്ങി ബിഗിനിങ് അങ്ങനെ വന്നത് ചൊവ്വാസ സൂപ്പ് ഈ 10 കേട്ടെങ്കിൽ ഓക്കെ പിന്നെ സാധാരണ ഓളെ ആദത്ത് റിവാചന്ദ്ര റൂഡി 5 നാൾ ഓളുകൊണ്ടു അപ്പോൾ മൺഡേ ട്യൂസ്ഡേ വെനസ്ഡേ തേഴ്സ്ഡേ ഫ്രൈഡേ തോളുണ്ട് ഇന്നെങ്കിലും ചൊവ്വാസ 2 10 കിണ്ടാകുമ്പോൾ പിന്നെ ചോര കാണ്ടില്ല അതോളം ആദത്തെ അസർ 5 കിണ്ടിൽ പിന്നെ ബണ്ടേ എങ്കിൽ ആ ടൈം നോക്കിയിട്ട് തവാഫാക്കി വരണോട്ടോ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ചൊന്നറോ അപ്പം ഹൈദ് ഉള്ള പോലെ തവാഫാക്ക എപ്പാ ചോര ബറാണ്ടിക്കൽ ടൈം ഇടക്കുണ്ട് അത് ശുദ്ധി ഇട്ടു മഹാന്മാർ ചെന്നുറാറ് അപ്പോൾ പിന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട് 21-ാമത്തെ ക്വസ്റ്റ്യൻ അപ്പം വന്നോട്ട് ഇന്നെങ്കാണ്ട് ക്വസ്റ്റ്യൻ അല്ലേ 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 അതല്ലേ ക്വസ്റ്റ്യൻ 21 യെസ് അപ്പം വന്നോട്ട് ഇന്നെങ്കാണ്ട് ഫ്ലൈറ്റ് വർണ്ണുകയട് മദീനത്ത് പോയി പറഞ്ഞുകൊണ്ടു എങ്കിൽ അതോടുകൂടെ മദീനത്ത് പോയിട്ട് പിന്നെ വന്നിട്ട് പോവാം ഞങ്ങളെ തെരു ടിക്കറ്റ് എല്ലാം ക്ലിയർ ഇന്നെങ്കിൽ ഇല്ല റായത്തികേ പറഞ്ഞത്ര പോണ്ടേ മണ്ടേലുള്ള വലിയ റിസ്ക് ആവിടും എങ്കിൽ എന്തിനൊക്കെ ഫൈനൽ ഫൈനൽ ഉള്ള പിന്നൊന്നു അത് ഇന്ന് പോലെമേ ഹനഫി മധു പ്രക്കാറ പള്ളിയിലുള്ള പോവാം തവാഫാക്ക പൂർത്തിയാക്ക അർത്ത് കൊടുക്കണമെന്നുണ്ട് വിഷയത്തിൽ ഒന്ന് റീപ്പീറ്റ് ആക്കണം സുഹൃത്തമേ റീപ്പീറ്റ് ആക്കണേ ഒന്നാ തടിക്ക് പ്രോബ്ലം ഇല്ലെങ്കിൽ ഈ കിട്ടിയേക്കല്ല ഈ മെൻസസ് ബ്ലോക്കാക്കോ നോക്കോ തീരാ മറന്ന് യൂസാക്കിയിട്ട് അത് മിസ്യൂസുകളുടെ ഇങ്ങനത്തെ ഗംഭീരമായ അഗത്യത്തിന് യൂസാക്കാം അതും നിങ്ങൾ നിങ്ങളെ സെൽഫ് ഡോക്ടറാർ ബന്ധപ്പെട്ട് മാത്രം ഗുളിക യൂസാക്കിയെങ്കിൽ ഓക്കെ നിർവഹിക്കാം ഒന്നോ അത് കൊത്തൊട്ട് ഉംറ ഹജ്ജ് ക്ലിയറാക്കാം ഇനി മറന്ന് മെഡിസിൻ യൂസാക്കിയിട്ടും ബ്ലഡ് വന്നെങ്കിൽ അല്ല യൂസാക്കാണ്ട് ബ്ലഡ് വന്നെങ്കിൽ അവിടെ ജാഗ്രത ആക്കണായത് ബ്ലഡ് വന്നോണ്ടിക്കില്ല 99 പെണ്ണിങ് വന്നോണ്ടിക്കില്ല 5-4 എന്നാൽ ചൊല്ലെ മാത്രം ഇടയ്ക്ക് തന്നെ ഗ്യാപ്പിക്കുന്നത് ആ ഗ്യാപ്പ് എത്ര നേരം അപ്പോൾ വീട് തവാഫാക്കി പറഞ്ഞു ക്ലിയർ ആവിടും ഒരാടും കൊടുക്കണ്ട വണ്ടയും കൊടുക്കണ്ട മസാല ക്ലിയർ ആവിടും ഇല്ല അപ്പം ചോര വന്നോണ്ടേ ഉണ്ടോ തെല്ല് തെല്ല് ബണ്ട് എങ്കിൽ അത് ഉള്ളതോടുകൂടെ ഹനഫി മദഹു പ്രകാരം മനസ്സിൽ വിചരിച്ചിട്ട് പോവാ അവിടെ ഹനഫി മത പ്രകാരം ശുദ്ധി നിബന്ധനയില്ല നിർവഹിക്ക ഒരു ഫിദിയെ കൊടുത്തും കൈത്തവിടെ ശുക്രൻ 6:40 20 മിനിറ്റ് ഉണ്ട് ക്ലാസ്സുകളല്ല ബാങ്കുക്ക് ക്ലാസ് തീരും 5 മിനിറ്റ് മാത്രമുള്ളേ റൗദ മൻ ഹജ്ജ വലം യസുർനി ഫഖദ് ജഫാനി ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജ് ബീർച്ചി പോയ ഒരു പെണ്ണ് ഒരാണ് ഹജ്ജാക്കിട്ടേത്ത് വലം യസുർണി നന്റെ സിയാർത്താക്കോ ബന്നില്ല ഫഖദ് ജഫാനി ആ പെണ്ണ് ആ ആണ് നന്റെ മുട്ട അർസ വെച്ചത് പോലെ അവിടു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങ ചെന്നു ആ കാരണത്താൽ എല്ലാ ആൾമാരും മക്കത്ത് പോയങ്ങ മദീനത്ത് പോയങ്ങ സിയാർത്താക്കിട്ടേ വേണം ഒന്നും സിയാറത്ത് ദൂരത്തിൽ പച്ച കുബ്ബ കണ്ട് അൽഹംദുലില്ലാഹ് അവിടെ സ്വലാത്തുസലാം തുടങ്ങാം ഇനി ഉൽഗ പോണു ബുഡ്ഡതുണ്ടോ ടൈം സെറ്റിംഗ് ആക്കിയിട്ട് അങ്ങനെ പോവാം ഇല്ലെങ്കിൽ പറത്തിൽ മതിൽ അവിടെ നിന്നിട്ടും സിയാറത്താക്കാം ശുക്രൻ മെൻസസായ ഹൈദുള്ള പെണ്ണിങ്ങ് സിയാറത്ത് പോവാൻ ക്വസ്റ്റ്യൻ ഉടെ സിയാറത്ത് പോകണ്ടേ ചെന്നെങ്കിൽ എന്തരേ അതെന്തര അങ്ങനെ ചെന്നെങ്കിൽ എന്തരേ റൂമിൻ്റെ പുറത്തായി പോകണ്ടല്ലേ റൂമിൻ്റെ പുറത്തവിടേക്ക് വിരോധമില്ല നടക്കരയ്ക്ക് വിരോധമില്ല
பர்த்து நிக்கடைக்கு விரோதம் இல்லை, அல்ல பள்ளியில் பர்த்து பள்ளி ஒட்டி நிற்கணும் ஆணைய பண்ணிங்க, பர்த்து நிக்கடைக்கு விரோதம் இல்லை. இந்த குர்ஆன் ஓதல் ஃபாத்தியா அது ஓதண்டா, நாஸ் ஃபலக்கு இஹ்லாஸ் அது ஓதண்டா, நிக்கட்டு திக்ருது சொல்லட்டு, தூவருக்கும் மாமியும் சொல்லட்டு, சுயம் தூவர்க்கட்டு, சலாம் சொல்லட்டு, அதாகும் ஆசியாரத்தாகும், அதாக்கணே ஹைதுலஞ்சு தூரம் நிற்கண்டா, ஜஸ்ட் போரும் பகுமானிக்கரும் சலாம் சலாம் சொன்ன வரும். சுத்தி உள்ள டைமிலும் யாசின் ஓதரும், ஃபாத்திய ஓதரும், இஹ்லாஸ் நாஸ் ஃபலக் காக்கரும். ரெண்டு மினிட் உண்டு, அரை முக்காலுக்கு காரியக்கிரமத்தில் எல்லாரும் மூணு படம் லெப்பைக்கு சொல்லுவா, சுருக்கு நான் சொல்ல பின் நீங்க சொல்லுவா, பின் ஒட்டி சொல்லுவா, லெப்பைக் அல்லாஹும்ம லெப்பைக், லெப்பைக் லா ஷரீக லக லெப்பைக், இன்னல் ஹம்தா வ நிஅமதா லக வல் முல்க் லா ஷரீக லக், ஒட்டிக்கு ஒட்டிக்கு ஓர்க்கா, லெப்பைக் அல்லாஹும்ம லெப்பைக், லப்பைக் லா ஷரீக லக லப்பைக், இன்னல் ஹம்தா வ நிஅமதா லக வல் முல்க் லா ஷரீக லக. ஜெண்டல் போர் ஜெண்டா, ஜெண்டல் போர் ஹஜ்ஜி போண்டதெல்லாம் ஒக்கு, ஹஜ்ஜி போண்டதெல்லாம் ஒக்கு, போகும்போய் இன்னே ஆ சிரிக்க வரும்போய் இக்கணும். இங்க ஜெண்டல் போண்டார் எப்ப போண்டே அது பின்ன கேட்கடே, போம்பு மாதிரி கோச்சு கோச்சு வரும்போம் இல்லை அர்சமே எந்திரே அவட பஸ்ஸில் நக்கு சீடு தந்துட்டலான்ட்டு, நான் போம்பு பஸ் புட்டு தோன்ட்டு, நான் போம்பு கோல்ல பீசி இல்லான்னு எடுத்து போய் சொன்ன சிறு சிறு விஷயத்தில் அர்சா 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 அர்சா. நான் முயினுத்தீன்டையும் துல்கரை விழிக்க உபயோகிச்சது அங்கே இங்கே தாண்டா, இங்கே தாண்டட்டு நாங்கள் இங்கே நான் விழிச்சேன் இன்ஷா அல்லாஹ் விஷய களியாயெங்கிலும் செம்மப்பட்ட போயிட்டு அனுபவம் உள்ளது ஈ கலாட்டை அர்சா சொபுரு வேணும். ஒரு மொத்த பேக் எடுக்கும் எந்தோ அண்டு கை நம்பர் எடுக்கவா இல்லை தெரியல எடுக்கிறோம், நீங்கள் எடுக்கிற வேணுங்க நான் சொல்லிட்டு வேண்டாம், தங்களது அல்ல ஆறா பின்னொருத்தாயிட்டு ஜஸ்ட் எடுத்து கொடுக்குவா பித்தியான தங்களை முது நம்பர் ஆவான் அல்லாஹ் சலாமத்தாக்கடா. அதுகொண்டு ஹெல்பர் ஆகிட்டு தங்களை பொதுக்கு வேணும் ஏது டைமிலும், விசேஷம் ஹஜ்ஜ் டைமில் நாங்கள் போயிடணும், ஒரு வயசாகும் துள்ளி ஒன்று அப்போ நாங்கள் போய் இட்டு கை பிடிச்சி நாங்கள் ஒட்டி போகணும் அப்படின்னு ஒருத்தர் எந்த நோ, நாங்கள் ஹெல்ப் ஆக்கணும்னு நோக்கி உண்டு, பைசான்ட்டல்ல தேக தடி கொண்டுள்ள ஹெல்ப் எப்போ நாங்கள் இழியணும். இனி கொஸ்டின் எப்போ நீங்கள் போண்டே, எப்பா இரு வருஷம் கழிஞ்சிட்டு இல்லை போன எட்டு வருஷம், ஆ அல்லாஹு தௌஃபீக் தரட்டு தீர்க்குவா. அல்ஹம்துலில்லாஹி ரப்பில் ஆலமீன். எஸ் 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 22 கொஸ்டன், தவாஃபு போகும்போத்துக்கும் ஆணிங்களே தட்டிட்டு உது போண்டும், உது போவான்ட்டிக்குள்ள மறந்து மாத்திரம் எந்த உண்டான்ட்டு நம்மகிட்ட ஹைது ஸ்டாப் ஆகணும்னு மாத்திரம் குடிச்சு தல்லே, உது முறியாத்தது போல ஐக்கு ஏது டேப்லெட் ஏது ஏடி மெடிக்கலில் கிட்டுறேன் ஐக்கு தவாஃபுக்கு மாத்திரம் உது போண்டே ப்ராப்ளம் பண்ணே தட்டிட்டுள்ளது ஐக்கு ஒரு மார்க்க தூரத்தை போகணுன்ட்டுள்ளே அது சொத்து மாதிரி ப்ராக்டிக்கல் அது அல்லே அல்ல எங்கன்னா அவட தட்டி போகணும். நான் எத்தனை ஜாகிரதையாக்கி எங்கும் நடக்கும் நாணத்தில் ஜாக அப்புறத்தை வெளி வெளி இண்டோ பெண்டிங்க பெருபண்டு அங்கே போகணும், அங்கே கை தட்டி போகணும். உது அல்லாஹு தாயில சுத்தியுள்ள நல்ல சுவாலிகாய மக்களை கூட உட்படுத்தட்டு, ஹஜ்ஜு உம்ரத்து போன பாக்கியம் அல்லாஹுவதில் முதிர தரட்டு, ஐக்கு முதல் சொர தரட்டு, அதற்கான முதல் படிப்பு தரட்டு, நல்ல சுபாவ தரட்டு. ஓகே சுக்ரன். அவட ஆக்கோடாய மார்க்கா சொல்ல மசால தூரத்தில் போகணுன்ட்டு ஆக்க கஷ்டம்ண்டு நல்லது தவாஃபு பண்ண டைமிலோ நாங்கள் ஷாஃபி மதுஹபில் பெட்டந்தாங்க உது எடுக்கும்போ இடி பர்த்தி உது எடுத்தீங்க இது பர்த்தி வந்து கைப்பாதின்ட்டல்ல யாரத்தால் மரத்தால் தெல்லு மூடி தட்டுப்பாடு செண்டி அக்கடை அதில் பதிலுக்கு ஜெண்டு கையும் செண்டி அக்கடை தலையிடி ஹலாஸ் நான் ஹனஃபி மது பிரகாரம் உது எடுக்கிற பியர்ச்சி கைத்து நங்களதே மதுவோட உது எஸ்ட படிக்க போக வேண்டாம் அசூப கிளாஸ் வந்துட்டு அமசல் எந்திரி புதிய கேட்கண்டா அமசல் இப்பமே சொல்ல ஷாஃபி மதுவோட நங்களமே உது தலையிடி செண்டி அக்கும் கைத்து ஷாஃப் ஹனஃபி மது பிர பியர்ச்சி கைத்து அங்கே பியர்ச்சிட்டு வந்துட்டு இருந்தாக்கா தவாஃபாக்கா அவட தட்டிய ப்ராப்ளமாக இல்லை
24th question undu endre udangana command nan udurthu vanna nan hanafi avade thalavade kai pidichum povalle jonnuttu adu misuse yulde ikke adavulla masal undu angana avudu adu kooli kittile edu pole endengile nannotta 13 lakh rupaye undu oru varsham zakat kodukande na kettu kona vanna aminde kayil kodthe ipo 10 ponum thingalavumbo ningalku undu oru thingal kalyan nakkadanthu apa zakat kodukode vidhi nakka tappi thalle zakat kodukorundilla pakshe angana akade sheli samalla antundu angana ulta masal undu avade misuse alla use kodade ee masala use aaka allatha patti reidu pole bus le door undalle baayile റൈറ്റ് സൈഡിലുണ്ട് ബസ്സിൽ അത് എപ്പം ഓപ്പൺ ആക്കണം ഉള്ളതല്ല ഈ ബസ് യാവാഗാതൊരു ഇടബതികെ ബിദ്ദു അതര പ്രയാണികർ ഹൊരകെ ബരലാകതെ ഒദ്ദാടുത്തിരെ ആ സന്ദർഭത്തിൽ മാത്രമേ ബലബാ ഭാഗത ബാഗിനു ഓപ്പൺ മാടിരി എന്നതിന് അർത്ഥം അവിടെ എഴുതിട്ടില്ല എന്നതുപോലെ ഈ വുളു അവിടെ മാത്രം യൂസ് ആക്കാം ജാഗ്രത ചെയ്തു ശുക്രൻ ഇനി 10 മിനിറ്റ് ഉണ്ടോ ഏഴ് മദീനത്തിൽ ഹനഫി മതപട ഉള്ളൂടെ അകത്യ ബണ്ടില്ല എന്തുവെന്നെങ്കിൽ പള്ളിക്ക് പോകുമ്പോൾ ആണിങ്ങ് വേറെ പെണ്ണിങ്ങ് വേറെ മക്കത്തിൽ ആണിങ്ങ് പെണ്ണി തവാഫുള്ളത് ഒട്ടിക്കുമ്പോൾ ഉള്ളുക പോകണ്ടാറ് അവിടെ തപ്പാട്ടാവില്ല മദീന തപ്പാട്ടുണ്ടോ അവിടെ പിന്നെ റോഡ് സൈഡിൽ പോകുമ്പോൾ മാത്രം ആണിങ്ങ അങ്ങനെ കൈയുടെ ചട്ടയുടെ പാൻറ്റ് കീസ് ഉള്ളുക ഇട്ടെങ്കിൽ ബാക്കി നിന്ന് തടുക്കണമെങ്കിൽ ഒരു തട്ടയിട്ടാൽ മുഖത്ത് ഇങ്ങനെ തട്ട ഇട്ടെങ്കിൽ അപ്പോൾ ബാക്കി നിങ്ങൾ ഉറച്ചിട്ട് പോകണ്ടോ ഇല്ല മദീനത്തിൽ ആ മസല യൂസ് ആക്കാണ്ടിക്കറും മക്കത്തിൽ തവാഫ് ഉള്ള ടൈമിൽ ആ മസല യൂസ് ആക്കറും ശുക്രൻ എന്നെ ദൂരം നിന്നിട്ട് കാര്യക്രമം തീർക്കട് ഇനി ക്വസ്റ്റ്യൻ എന്നെ ഏൽപ്പിന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ബാബ ഹാജർ എന്ന പൗഡർ പോണൊന്നും ലാ ഇലാഹ ഇല്ലല്ലാ ജദ്ദിദു ഈമാനകും വനവ്വിറു ഖുലൂബകും വസയ്യിനു അൽസിനതകും ബികൗലി ലാ ഇലാഹ ഇല്ലല്ലാ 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 لا اله الا الله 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 الحمد لله رب العالمين اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى ال سيدنا ومولانا محمد അള്ളാഹുവേ പരിശുദ്ധമായ മക്കത്തുൽ മുക്കറമ മദീനത്തുൽ മുനവ്വറ മിന അറഫ മുസ്ദലിഫ ജബലുൻ നൂർ ജബലുൽ സൂർ ജബലുർ റഹ്മ തുടങ്ങിയ പ്രദേശങ്ങളിൽ കാണാനും നോക്കുവാനും സിയാറത്ത് ചെയ്യുവാനും പുറപ്പെട്ട ഹാജികൾ മുഴുത്തമിരീൻ റബ്ബേ നീ യാത്ര സലാമത്താക്കണേ അള്ളാ മക്ബൂലും മബ്റൂറായ ഹജ്ജ് ഉംറ സിയാറത്ത് നിർവഹിക്കാനുള്ള ആഫിയത്ത് നൽകണേ അള്ളാ ഒഴി തടസ്സങ്ങളില്ലാതെ അവിടെ എത്തിക്കണേ അള്ളാ അത് മുഴുവനും കർമ്മം തീരുമാർ ആവശ്യമുള്ളതെല്ലാം അവർക്ക് നൽകി അനുഗ്രഹിക്കണേ അള്ളാ ഈ സദസ്സിലുള്ളവർക്ക് ഇതിൽ നമ്മോട് ബന്ധപ്പെട്ടവർക്ക് സർവ്വ ആളുകൾക്കും അള്ളാഹുവേ മക്കയിലെത്താതെ മദീനയിലെത്താതെ നമ്മെ നീ മരിപ്പിക്കല്ല അല്ലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വപ്നം കാണുന്ന ദർശകരിൽ റബ്ബേ നമ്മെ നീ ഉൾപ്പെടുത്തണേ അല്ലാ നാം ചൊല്ലിയ തഹ്ലീൽ ബഹുമാനപ്പെട്ട അൻസാറിൻ്റെ പ്രവർത്തകനായി ജീവിച്ചു സുന്നത്ത് ജമാഅത്തിന് വേണ്ടി അധ്വാനിച്ച മർഹൂം ഇബ്രാഹിം ബാബ ഹാജി അവരുടെ റൂഹിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ നമ്മുടെ കൂട്ടുകുടുംബ ബന്ധു മിത്രാദികളിൽ മരണപ്പെട്ട സർവ്വ ആളുകളുടെ റൂഹിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ അല്ലാഹുവേ ഇന്നലെ രാത്രി 11:30 സമയത്തേക്ക് തൻ്റെ ഭാര്യ 8 മാസമുള്ള കുഞ്ഞി വെളുത്തങ്ങടിൻ്റെ ആ ഊറ വീട്ടിലുണ്ടാകുമ്പോൾ ആ പെണ്ണിൻ്റെ ഭർത്താവ് ഇബ്രാഹിം ബഹ്റയിൽ നിന്ന് വിളിക്കുന്നു സംസാരിക്കുന്നു ഭാര്യയോട് 11:30 ഫോൺ കട്ടായി പിന്നെ അന്വേഷിക്കുമ്പോൾ ഹാർട്ട് അറ്റാക്കായി മരണപ്പെട്ട വാർത്തയാണ് കിട്ടിയത് അല്ലാഹുവേ നാഹൂറ ഇബ്രാഹിം അവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ അല്ലാഹുവേ അല്ലാഹുവേ ബഷീർ ജലാലി എന്ന ഉസ്താദ് പാണമംഗളൂർ ആലടുക്ക ദർസിൽ പഠിച്ച ഉസ്താദ് ഈ കഴിഞ്ഞ രാത്രി 4 മണിക്ക് സുബഹിക്ക് മുമ്പ് ഹാർട്ട് അറ്റാക്കായി വഫാത്തായി അല്ലാഹുവേ അവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ അവരുടെ റൂഹിലേക്ക് നമ്മുടെ തഹ്ലീലിൻ്റെ പ്രതിഫലം എത്തിക്കണേ അല്ലാ 4 ദിവസം മുമ്പ് അല്ലാഹുവേ നൗഷാദ് കണ്ടിക സുരുബയിലു അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ട ദുഃഖവാർത്ത അല്ലാഹു നീ ഖൈർ നൽകണേ അല്ലാ അല്ലാഹുവേ നമ്മിൽപ്പെട്ട ഒരാളെയും അപകട മരണങ്ങളിൽ പെടാത്ത രൂപത്തിൽ നീ സലാമത്താക്കണേ അല്ലാ ആൺകുട്ടികൾക്കും
പെൺകുട്ടികൾക്കും കല്യാണമാവാത്തവരുണ്ട്. അവർക്കെല്ലാം ഖൈറായ ഇനകളെ നീ നൽകണേ അല്ലാ. ചെറിയ കാരണം കൊണ്ട് ത്വലാഖിൻ്റെ ഭാഗത്തേക്ക് ചിന്തിക്കുന്നവരുണ്ട്. റബ്ബെ, എല്ലാ ദമ്പതികളെയും നീ കാത് സലാമത്താക്കണേ അല്ലാ. ഇസ്സത്തോടെ, സന്തോഷത്തോടെ, സുഖത്തോടെ, റാഹത്തോടെ, റാഹത്തോടെ, ഇഫ്ഫത്തോടെ ജീവിക്കാൻ നമുക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. നമുക്ക് എന്തെല്ലാം ആവശ്യമുണ്ടോ ഹലാലായ നിലക്ക് നീ നൽകണേ അല്ലാ. നിന്റെ നിഴിമത്ത് മറന്നു കളയുന്ന ഒന്നും നമുക്ക് നീ നൽകല്ലേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. من صلاة بفضل صلى الله على سيدنا محمد صلى الله عليه وسلم صلى الله على سيدنا محمد صلى الله عليه وسلم. اللهم صل على سيدنا محمد يا رب صل عليه وسلم. പോണ്ടേ എല്ലാ ആൾമാരോട്ട ദുവർക്കണോ ഷൾഡ നിങ്ങ കേട്ട് നങ്ങ കേട്ട് ഈ ക്ലാസ് കേട്ട് ബഹുമാനപ്പെട്ട അമീൻ മുഹമ്മദ് അയ്യ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട അബ്ദുൾ റഷീദ് സയ്യിദി ബൊളിയാർ അങ്ങളെ സാരഥ്യത്തിൽ അസുഫ ഫൗണ്ടേഷൻ ദീർഘകാലത്ത് ദീന ഇൽമ് വിനിമയം നടത്തിക്കൊണ്ടുള്ളത്. ഇൻഷാ അല്ലാ, കുറേ ടൈം കഴിഞ്ഞിട്ട് ഈ ജാഗിറുള്ള മദ്രസ വ്യവസ്ഥ പണ്ട് മക്കക്ക് ബിലിയങ്ങക്ക് മഹിളാ ശരീയത്തും പണ്ട് വയോജന ക്ലാസ്സും പണ്ട് എല്ലാത്തുക്കും നിങ്ങളെ അകമഴിഞ്ഞ ദുആ വേണോ ചെന്നോട്ടുള്ള സഹകാര വേണോ ചെന്നോട്ടുള്ള അതെല്ലാം അല്ലാഹു ചന്തത്തെ നിർവഹണാക്കോ. മൈക്കാതൊരു പുതിയ ക്രാന്തി കാൽ വെച്ച് ഇഷ്ടപ്പെടുക്കട്ട തൗഫീഖ് ഈ ടീമുകൂ അല്ലാഹുവേ നീ നൽകണേ അല്ലാ. അല്ലാഹുവേ നീ നൽകണേ അല്ലാ. ആമീൻ ബി റഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദ്, നിങ്ങളുടെ കൂടെ എല്ലാവർക്കും അൽഹംദുലില്ലാ, എല്ലാവരും നന്ദി ചെന്നോണ്ടുള്ളൂ.